ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ പരസുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ച കൽപതരൂപേച കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുവാദിക്ക് ജയ ഗുരുദേവ് കി ജയ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് എട്ടാമത്തെ അധ്യായം അല്ലേ? ഒമ്പതാമത്തെ അല്ലേ? 9 തുടങ്ങി. 9 നമ്മൾ തുടങ്ങി അല്ലേ? 9 തുടങ്ങി പ്രഭു. 9 പറയണത് എന്താ? ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള ഉപരിചിന്തനകൾ. അതില് ദൈവദൂഷണം, തിലകവും തുളസിമാലയും പൂമാലകൾ സ്വീകരിക്കല്, വിഗ്രഹത്തിന് മുന്നിൽ തുടങ്ങിയില്ല. വിഗ്രഹത്തിന് തുടങ്ങിയില്ല. തിലകവും തുളസി തുളസിയുടെ കാര്യം മാത്രം പറഞ്ഞു, പൂമാലകളെ. അപ്പൊ അതില് നമ്മളറിയാം ഭക്തി തത്വങ്ങളെ കുറിച്ച് ഉപരിചിന്തനകൾ അല്ലെ. സാധാരണ നമ്മളെ ചിന്തകളിൽ നിന്ന് മുകളിലുള്ളത്. ഇപ്പൊ നമ്മള് ദൈവദൂഷണം ചെയ്താൽ അതിന്റെ അടുത്ത സ്റ്റെപ്പാണ് പറയുന്നത്. ഇപ്പൊ നമ്മള് തിലകവും തുളസിമാലയും സാധാരണക്കാരെ സംബന്ധിച്ച് എന്ത് തിലകം എന്ത് തുളസി അല്ലെ? അപ്പൊ അങ്ങനെയാണ്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഒരു തലുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ് ഈ പോയിന്റ്സുകളെല്ലാം. പൂമാല എന്തിനിടുന്നത്? ഇപ്പൊ നമുക്കറിയാം എല്ലാവരും പൂമാലകൾ വല്ല എന്താ പറയാ ഇനാഗ്രഷ്ണ ഒക്കെ ഉണ്ടെങ്കിലും പൂമാല ഇടും അല്ലെ? ശ്രദ്ധിച്ചിട്ടില്ല? നമ്മുടെ നാട്ടിലെല്ലാവരും ആരെങ്കിലും സ്വീകരിക്കണമെങ്കിലും പൂമാല ഇടും. എന്തിനാണ് പൂമാല ഇടുന്ന അറിയില്ല, അതെങ്ങനെ ചെയ്തു പോണു, മനസ്സിലായില്ലേ? കുറച്ചാകുമ്പോ എന്തിനാ പൂമാല ഇടുന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവില്ല. അപ്പൊ ഇതിന്റെ മുകളിൽ ഒരു കാര്യമുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. എന്താണ് പൂമാല ഇടുന്നത്, എന്തിനാണ് തിലകം ധരിക്കുന്നത്, അതിന്റെ മുകളിലെ തല എന്താണ്? എല്ലാവരും ചന്ദനം തയ്ക്കണം, ഞാനും ചന്ദനം തയ്ക്കണം, അതല്ല അതിന്റെ അർത്ഥം. അപ്പൊ അതിന്റെ മുകളിൽ ഒരു തല ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞു തരണം. ആത്മീയമായിട്ട് ഒരു തലം ഉള്ളത് കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ പൂമാലകൾ സ്വീകരണത്തെ പറ്റി പറഞ്ഞു അല്ലെ? ഇനി അടുത്തത് വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുന്നത്. ഹരേ കൃഷ്ണ വായിച്ചോളൂ ആരെങ്കിലും. ഹരേ കൃഷ്ണ.
ഹരേ ഹരേ കൃഷ്ണ പ്രഭു വായിക്കട്ടെ. വായിച്ചോളൂ. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കല്. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുന്നതിന്റെ പ്രാധാന്യത്തെ ദ്വാരക മഹാത്മ്യത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്. ഹർഷോന്മാദാവസ്ഥയിലെത്തിയ ആൾ തന്റെ മുന്നിൽ നൃത്തം വെക്കുമ്പോൾ ഭക്തി പ്രകർഷത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, അതിന്റെ ബാഹ്യലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവൻ, സഹസ്രാബ്ദങ്ങളായി കുമിച്ചുകൂട്ടിയ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുള്ളവനായി തീരുന്നു. ഇതേ ഗ്രന്ഥത്തിൽ തന്നെ നാരദൻ ഇങ്ങനെ ഉറപ്പിച്ചു പറയുന്നു: പരമാനന്ദത്തിന്റെ ബാഹ്യപ്രകടനമായി വിഗ്രഹത്തിന്റെ മുന്നിൽ കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നവന്റെ ശരീരത്തിൽ നിന്ന് പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവൻ അന്തരീക്ഷത്തിലെത്തി പറന്നു ഉയർന്നു പോയിക്കൊള്ളും. കൈകൊട്ടിയാൽ പക്ഷികളെ കൂട്ടം കൂട്ടമായി പറപ്പിക്കാമല്ലോ. അതുപോലെ ശരീരത്തിലിരിക്കുന്ന പാപത്തിന്റെ പക്ഷികളെ മുഴുവൻ കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ കൈകൊട്ടി നൃത്തം ചെയ്യുന്നതിലൂടെ പറപ്പിച്ചു കളയാം. അപ്പോ പറയണത് നമ്മൾ ഭഗവാന്റെ മുന്നിൽ നൃത്തം വെക്കണം എന്നാ പറയുന്നത്. അപ്പൊ അതിന്റെ ഗുണങ്ങളാണ് പറഞ്ഞത്. എല്ലാവരും നൃത്തം വെക്കണം, നമ്മൾ നൃത്തം വെക്കുന്നുണ്ട് അല്ലെ. അപ്പൊ എന്താണ് അതിന്റെ കാരണം, അതിന്റെ ഗുണങ്ങൾ എന്താണ്, നമ്മളെ ഗ്രന്ഥങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? അപ്പൊ ധാരക മഹാത്മ്യത്തില് അതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. കാരണം ഹർഷോത്മക അവസ്ഥ എത്തിയാൽ എന്റെ മുന്നിൽ നൃത്തം വെക്കുമ്പോൾ ഭക്തി പ്രകർഷത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, തന്റെ ബാഹ്യലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന സഹസ്രങ്ങളായി കുമിച്ചും കൂട്ടി പാപകർമ്മം മുഴുവൻ എരിച്ചു കളയാൻ. അപ്പൊ ഭഗവാന്റെ മുന്നില് നമ്മൾ നൃത്തം വെക്കുകയാണെങ്കിൽ നമ്മളെ പരമാനന്ദത്തിൽ എത്തുമ്പോൾ നമ്മളിൽ ഉള്ളിലുള്ള എല്ലാ പാപകർമ്മങ്ങളും നശിച്ചു പോകും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പറയാണ് പരമാനന്ദത്തിന്റെ ബാഹ്യപ്രകടനം വിഗ്രഹത്തിന് മുന്നിൽ കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നവൻ. അതിന് നമ്മള് കൈകൊട്ടിട്ട് അപ്പൊ നമ്മള് ആദ്യം നമുക്ക് മനസ്സിലായിരുന്നില്ല എന്തിനാ കൈകൊട്ടുമ്പോൾ മനസ്സിലായി. കൈകൊട്ടുമ്പോൾ നമ്മുടെ എന്താണ് വിശ്വാസം അനുസരിച്ച് എന്താണ് എല്ലാ പാപകർമ്മങ്ങളും, അപ്പൊ പക്ഷികളെ പോലെയാണ്. പക്ഷികൾ ശബ്ദം കേട്ടതിന് പക്ഷികൾ പറന്നു പോകും. അതേപോലെ തന്നെ നമ്മൾ അനുഭവിച്ചുണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളെല്ലാതും പറന്നു പോകും. അതായത് പാപങ്ങൾ നശിച്ചു പോകും. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള ഇതൊക്കെ നമ്മൾക്ക് നശിച്ചു പോകും. അത് പറഞ്ഞപ്പോൾ ഒരു പോയിന്റ് നമ്മള് ഭഗവതിയിൽ പഠിക്കുന്നുണ്ടല്ലേ, സകാമകർമ്മം നിഷ്കാമകർമ്മം അല്ലേ? നാം പഠിച്ചിട്ടില്ലേ സകാമം നിഷ്കാമം? പഠിച്ചിട്ടില്ലേ? പഠിച്ചിട്ടില്ലേ? എന്താണ് സകാമം, എന്താണ് നിഷ്കാമം? ഭഗവതിയിൽ ഏറ്റവും മെയിൻ പോയിന്റ് അതാണ്, സകാമവും നിഷ്കാമം. സകാമകർമ്മവും നിഷ്കാമകർമ്മവും തമ്മിലുള്ള വ്യത്യാസം. ഒന്നും പ്രതീക്ഷിക്കാതെ സാകാമ കർമ്മം പറഞ്ഞാൽ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങള്, നിഷ്കാമം പറഞ്ഞ അതിന് വിരുദ്ധമായി ചെയ്യുന്നത്. അല്ലല്ല, അത് വികർമ്മമാണ്. തെറ്റിപ്പോയി. നിഷ്കാമം പറഞ്ഞ ആഗ്രഹമില്ലാതെ, ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന കർമ്മം അല്ലേ? അതെ അതെ അതെ. അതായത് അതൊന്നുകൂടെ ഞാനത് ക്ലിയർ ചെയ്തത്, കാരണം ഇതിനായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന ആരും കൊണ്ട് ഒന്നുകൂടെ ഞാൻ പറയാം. നമ്മളെ കർമ്മം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കർമ്മം ചെയ്യണവരാണ് അല്ലെ. കർമ്മം ചെയ്യേണ്ടത് നമുക്ക് ഇരിക്കാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ നമ്മൾ കർമ്മം എന്ന് പറഞ്ഞാൽ പ്രവൃത്തി, അത്രേ ഉള്ളൂ അല്ലേ? ആ പ്രവൃത്തി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ജനറൽ ആയിട്ട് അതിനൊന്നും കൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു സകാമം നിഷ്കാമം. സകാമം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ട് ചെയ്യാം. ഇപ്പൊ എക്സാമ്പിള് ഇപ്പൊ ഇത് പഠിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമുക്ക് പഠിച്ചിട്ട് നമുക്ക് പരീക്ഷ എഴുതണം. അപ്പൊ ഒരു കാര്യമുണ്ട് നമുക്ക്, എന്ത് പരീക്ഷ എഴുതാന്നുള്ളത് അല്ലേ? അപ്പൊ സാധാരണ എല്ലാവരും എന്ത് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കും. എന്താണ്? പരീക്ഷ നമുക്ക് പാസ്സാവണം. ഇപ്പൊ നമ്മള് 10th 12th നമ്മൾ പഠിക്കുന്ന എന്തിനും 12th പരീക്ഷ പാസ്സാവാൻ, അല്ലെങ്കിൽ അത് പഠിക്കാൻ വേണ്ടി. അപ്പൊ അതിനു വേണ്ടി നമ്മൾ സിലബസ് നോക്കി നമ്മൾ പഠിക്കും അല്ലേ? ഇപ്പൊ നമ്മൾ ഇത് പഠിക്കണം, അല്ലെ? സിലബസ് അനുസരിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. ആ സിലബസ് അനുസരിച്ച് പഠിച്ച അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടും. ആ റിസൾട്ടിന് വേണ്ടിയാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ 10ാം ക്ലാസ് പരീക്ഷ പാസ്സാവണം, അതിനു വേണ്ടി പഠിക്കുകയാണ് നമ്മൾ. വേറെ ഒന്നുമില്ല നമുക്ക് ലക്ഷ്യം. അതിനു വേണ്ടി നമ്മൾ അത്രയും വർക്ക് ചെയ്യും, എന്ത് വേണമെങ്കിലും ചെയ്യും. നമുക്ക് റിസൾട്ട് വേണം. അതിനെയാണ് സകാമം. നിഷ്കാമം എന്ന് പറയുമ്പോ ഇപ്പൊ നമ്മൾ എക്സാമ്പിള് നമ്മൾ പഠിച്ചു വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കല്. അപ്പൊ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനോട് ഇൻട്രസ്റ്റ് വരണം. നമുക്ക് ഇത്രയും പഠിച്ചാൽ മതി പരീക്ഷ പാസ്സാവണമെങ്കിൽ. പക്ഷെ എന്താ, നമ്മൾ ഇതിനെ വിശദമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക, അതിൽ ആനന്ദം കണ്ടെത്താം. നമുക്ക് പരീക്ഷ പാസ്സാണെങ്കിൽ ഇതൊന്നും വേണ്ട, ആ ചെയ്യണ പ്രവൃത്തിയിൽ പരിപൂർണ ആനന്ദം കിട്ടും. അതാണ് നിഷ്കാമകർമ്മം.
ഇപ്പൊ നമ്മ പഠിക്കുന്ന കാര്യം എന്ത് വേണമെങ്കിലും ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വെച്ച് കഴിഞ്ഞാല് ആ വർക്ക് ചെയ്യുന്നതിൽ ആനന്ദം കിട്ടും. അതാണ് നിഷ്കാമം. ക്ലിയർ ആവുന്നുണ്ട്? അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഭഗവതിയിലെ മെയിൻ പോയിന്റ് ആണത്. അത് തന്നെ നിഷ്കാമ കർമ്മം തന്നെ ഭഗവാന്റെ കാര്യം ചെയ്യുമ്പോഴാണ് അതിന് ഭക്തിയോഗം എന്ന് പറയുന്നത്. നമ്മള് ഭഗവാന്റെ കാര്യം എന്തോരം ചെയ്താലും മതി വരാത്ത അവസ്ഥ, നമുക്ക് നേരിട്ട് ഒരു ഔട്ട്പുട്ട് കിട്ടണില്ല അതിന്. അപ്പൊ നിഷ്കാമ കർമ്മമാണത്. അത് ഭഗവാന്റെ കാര്യം ചെയ്യുമ്പോൾ അത് ഭക്തിയോഗമായി. അപ്പൊ നിഷ്കാമ കർമ്മത്തെ ഭക്തിയിലേക്ക് തിരിച്ചുവിടാണ് ചെയ്യുന്നത്. ശരി, സകാമം, നിഷ്കാമം, ഭക്തിയോഗം ജനറൽ ആയിട്ട് പറയുമ്പോ. നിഷ്കാമം എന്ന് പറയുമ്പോ നമ്മൾക്ക് ആനന്ദം കിട്ടുന്നുണ്ട് അതിൽ. ഒരു ഭഗവത് വായിച്ചാലും 10 പ്രാവശ്യം വായിച്ചാലും 11ാമത്തെ പ്രാവശ്യം വായിക്കാൻ തോന്നാം. അപ്പൊ അത് നിഷ്കാമായി. അല്ലെങ്കിൽ ഒരു ചെയ്യുന്ന പണി എത്ര ചെയ്താലും മതി വരാതിരിക്കാം നമുക്ക്, അത് നിഷ്കാമായി. പക്ഷെ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ചെയ്യാം, അതിനു വേണ്ടി നമ്മൾ ഭഗവത് 100 പ്രാവശ്യം വായിക്കും, ആ കാര്യം കിട്ടാൻ വേണ്ടി മാത്രം, അത് സകാമകർമ്മ. അത് ഇവിടെ എത്തുമ്പോൾ നിഷ്കാമ കർമ്മത്തിൽ എത്തിയ വ്യക്തിക്ക് മാത്രമേ വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുള്ളൂ? ഈ പാപകർമ്മങ്ങൾ പറന്നു പോവുള്ളൂ. നിഷ്കാമ കർമ്മത്തിലേക്ക് എത്തണം. അതായത് അതിനത് പറയുന്നത് ആ അവസ്ഥയിലെത്തുമ്പോൾ, ഹർഷോത്മാദ അവസ്ഥയിലെത്തിയ ആൾ, അതായത് ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്ന ആ ചിന്തിക്കുന്ന വ്യക്തി, അതിൽ ആനന്ദം കണ്ടെത്തുന്ന വ്യക്തിക്ക് അവൻ ചെയ്ത എല്ലാ പാപകർമ്മങ്ങളും പറന്നു പോകും. മനസ്സിലായ ഹരേഷ്ണ? മനസ്സിലായി. അപ്പൊ നിഷ്കാമകർമ്മം, സകാമകർമ്മം. ആരെങ്കിലും സംശയം ഉണ്ട് ഇതില്? ഏറ്റവും ഇമ്പോർട്ടന്റ് ഒരു പോയിന്റ് ആണ്. ഭഗവത്ഗീതയിൽ പലപ്പോഴും നമ്മൾ വായിച്ചു പോകുമ്പോഴും പിന്നെ നമുക്ക് സംശയം വരും നിഷ്കാമം സകാമം ഒക്കെ പറയുമ്പോ. പ്രഭു, ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു കർമ്മമാണ് സകാമം. അതെ, ഫലം ആഗ്രഹിച്ച് അതിനു വേണ്ടി ചെയ്യുന്നവൻ, അതിനു വേണ്ടി ആ ഒരു കർമ്മത്തിന് വേണ്ടി. ഇപ്പൊ നമ്മള് ഒളിമ്പിക്സ് മെഡൽ നേടണം, അതിനു വേണ്ടി അവൻ കഷ്ടപ്പെടും. മനസ്സിലായ? അതിനു വേണ്ടി കാലത്ത് എനിക്ക് 5 മണിക്ക് എനിക്കും പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കും, അതിനു വേണ്ടി ജീവിതം മാറ്റിവെക്കും. ആ ലക്ഷ്യം എന്താണ്? ആ മെഡൽ നേടാന്നുള്ളത്. മനസ്സിലായി? അത് സകാമാണ്. ആനന്ദം ലഭിക്കുന്ന കർമ്മം ആനന്ദം കിട്ടുവാന്. കാരണം അയാ ഒരു ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയാ പണി ചെയ്തുകൊണ്ടിരിക്കണം. മനസ്സിലായി? അപ്പോൾ സകാമാണ്, ആ കർമ്മം അപ്പോഴും ചെയ്യുന്നുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ് റിസൾട്ട് എപ്പോ കിട്ടണം? ആ മെഡൽ കിട്ടുമ്പോഴാണ്. അപ്പൊ അതിനു വേണ്ടി അവൻ ആ കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. അതാണ് സകാമം. നിഷ്കാമം എന്ന് പറയുമ്പോ അവന് ഈ പ്രാക്ടീസ് ചെയ്യുന്നത്, ഓടണം ചാടണം നല്ല ഭക്ഷണം കഴിക്കുന്നത് ഇഷ്ടമാണ്, ഒളിമ്പിക്സ് മെഡലിനല്ല. മനസ്സിലായ? അതാണ് നിഷ്കാമകർമ്മം. ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് മുഴുവനും ഭഗവാൻ എനിക്ക് അത് തരും എന്ന് പ്രതീക്ഷിച്ചിട്ടല്ലാന്ന്. ചെയ്യുമ്പോഴേ ആനന്ദം കിട്ടണ്ടല്ലേ പ്രഭു? ആനന്ദം കിട്ടണം. ആനന്ദം കിട്ടും. ഒന്നും പ്രതീക്ഷിക്കുന്നില്ല അല്ലേ പ്രഭു? പ്രതീക്ഷിക്കാതെ ചെയ്യുമ്പോഴും നമുക്ക് ആനന്ദം കിട്ടിക്കൊണ്ടിരിക്കും. ത്രൂ ഔട്ട് ആനന്ദമുണ്ട്. അതന്നെ, ത്രൂ ഔട്ട് ആനന്ദം കിട്ടും. നമ്മൾ അതിന് പറഞ്ഞത്, നമ്മൾ സിമ്പിൾ ആയിട്ട് ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. നമുക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ബുക്ക് വായിക്കുന്നേക്കാം. അപ്പൊ നമ്മള് ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്ന ചില പോയിന്റ്സ് വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നും. അപ്പൊ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇരുന്നത് വായിക്കും നമ്മൾ, അല്ലെ? നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ബുക്കിന്റെ ഏതെങ്കിലും ഒരു പോയിന്റ് ഇൻട്രസ്റ്റ് ആയി കഴിഞ്ഞാൽ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വായിക്കും. അത് നിഷ്കാമായി. നമുക്കത് മുഴുവൻ വായിക്കണ്ട, കാരണം പരീക്ഷ പാസ്സാവണമെങ്കിൽ. അകാമ ഒന്നും കൂടെ പറയോ പ്രഭു? സകാമം എന്ന് പറയുമ്പോ സകാമ എന്ന് പറയുമ്പോ റിസൾട്ട് ഉണ്ടാവും. ആ റിസൾട്ടിന് വേണ്ടി നമ്മള് ചെയ്യാം. ഫലപ്രതീക്ഷയോടെ. ഭഗവാനെ നമുക്ക് വേണം, ഭഗവാൻ എന്റെ മുന്നിൽ വരണം എന്ന് വിചാരിച്ചിട്ട് അതിനുവേണ്ടി എല്ലാതും ചെയ്യാം. അത് സകാമാണ്. അതിൽ ആനന്ദം കിട്ടണമെന്നില്ല, അത് സകാമം. പരീക്ഷയ്ക്ക് നമ്മള് പരീക്ഷയ്ക്ക് ഇന്ന ബുക്കുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ പാസ്സാവും, പഠിച്ചാൽ പാസ്സാവും. അപ്പൊ നമ്മളിരുന്ന് പഠിക്കും, എന്നിട്ട് പരീക്ഷ പാസ്സാവും. അത് സകാമം.
നമ്മൾ പഠിക്കുന്ന പോലെ അതെ, ഇപ്പൊ നമ്മ പഠിക്കുന്ന പോലെ തന്നെ. പഠിക്കും പോലെ. ഇപ്പൊ നമ്മ പഠിക്കുന്നത് വളരെ സിമ്പിളാണ്. നമുക്ക് എന്താണ് ഭക്തിശാസ്ത്രി പാസ്സാവണം. അപ്പൊ അതിനു വേണ്ടി നാം പഠിക്കണം. അത് സകാമാണ്. നിഷ്കാമം എന്ന് പറയുമ്പോൾ എന്താണ്? അതില് ആ വ്യക്തി ആനന്ദം കിട്ടും. അതായത് നമ്മ പഠിച്ചാലും മതി വരില്ല. വീണ്ടും വീണ്ടും ആഗ്രഹം പഠിക്കണം. അതായത് അത് പഠിക്കും തോറും അതിൽ ആനന്ദം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ എന്താണ്? നമ്മൾ അത് കൂടുതൽ ചെയ്യും. അതിന് ആനന്ദം കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് നിഷ്കാമം. ആ നിഷ്കാമ കർമ്മം ഭഗവാന്റെ കാര്യത്തിൽ ചെയ്യുമ്പോഴാണ് ഭക്തി വരുന്നത്. അതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. അതെന്താണ്? ഒരു ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ആനന്ദം കിട്ടിക്കൊണ്ടിരിക്കണം. മനസ്സിലായേ? അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ വ്യക്തി ഹർഷോത്മാവസ്ഥയിൽ എത്താം. അങ്ങനെ എത്തുമ്പോഴാണ് ആ വ്യക്തി ഭഗവാന്റെ മുന്നില് നൃത്തം ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ പാപകർമ്മങ്ങൾ മാറിപ്പോവാം. മനസ്സിലായി? അപ്പൊ നമ്മ ചെയ്യണതൊക്കെ നല്ലതാണ്, അത് വേറെ കാര്യം. പക്ഷെ അതിന്റെ കറക്റ്റ് പോയിന്റ് പറയുമ്പോൾ ഇവിടെ എത്തണം. ഏത്? നിഷ്കാമ കർമ്മത്തിലായിരിക്കണം നമ്മൾ എത്തേണ്ടത്. സകാമം, നിഷ്കാമം രണ്ടും റിസൾട്ട് ആണ്. ഒരെണ്ണം കണ്ടിന്യൂസ് റിസൾട്ട് ആണ്, ഒരെണ്ണം വെയിറ്റിംഗ് ആണ്. ക്ലിയർ ആയില്ലേ? വലിയ ഇതിൽ സംശയം ഉണ്ടോ? സകാമ നിഷ്കാമ പ്രഭു സംശയം തീർന്നു. സംശയം. ഇത് വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ്. അതാണ് ഞാൻ പറയാം. അപ്പൊ നമ്മൾ നിഷ്കാമ കർമ്മത്തിലാണ് ഭഗവാനെ ആരാധിക്കാൻ പറ്റുള്ളൂ. ചെയ്യുമ്പോൾ നമുക്ക് ആനന്ദം കിട്ടിക്കൊണ്ടിരിക്കും ഫുൾ ടൈം. അപ്പൊ നമ്മൾ ആ ലെവലിൽ എത്തിയിട്ടില്ല, നമുക്കറിയാം. നമ്മൾ സകാമം തന്നെ നമുക്ക് പരിപൂർണമായിട്ടില്ല. അതാണ് സകാമത്തിലാണ് ഭഗവാന് വേണ്ടി ഗുരുക്കന്മാര് പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്ത് പോവുകയാണ് നമ്മളിപ്പോ. അത് തന്നെ പരിപൂർണയിലെത്താത്ത വ്യക്തിക്ക് നിഷ്കാമ കർമ്മത്തിലേക്ക് കടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ നാമജപം തന്നെ നമ്മൾ 3 തരത്തിൽ പറയുമല്ലോ. അത് നമ്മള് തെറ്റുകൾ വരുന്ന സമയം, പിന്നെ തെറ്റുകൾ ഇല്ലാത്ത സമയം, പിന്നെ അപരാധം ഇല്ലാത്ത സമയം, പിന്നെ ശുദ്ധനാമം. അപ്പൊ 3 ലെവൽ അതിൽ തന്നെയുണ്ട്. അപ്പൊ നമ്മളെല്ലാരും നാമം ജപിക്കുന്ന അങ്ങനെയല്ല. നാമം ജപിക്കുമ്പോ അപരാധഘട്ടാണ്, പിന്നെ അപരാധ മുക്തമായിട്ടുള്ള ഘട്ടം. ശുദ്ധമായില്ല പ്രഭു, ഇപ്പോഴും തെറ്റിപ്പോവും ഇടയ്ക്ക് നാമം ജപിക്കുമ്പോൾ. അതിന് പറഞ്ഞു, അത് ഘട്ടാണ് പറഞ്ഞു, അത് ഉണ്ടായിരിക്കും. അങ്ങനെ പറഞ്ഞു. നമ്മള് എന്താണ് മനുഷ്യരാണ്. അപ്പൊ നമുക്ക് സംഭവിച്ചില്ല. അപ്പൊ 3 ഘട്ടങ്ങൾ ഉണ്ടെന്ന് പറയണേ. ഈ 3 ഘട്ടത്തെ ആദ്യത്തെ ഘട്ടം തന്നെ പാസ്സാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഘട്ടം. അപരാധത്തിൽ നിന്ന് അടുത്ത അപരാധം ഇല്ലാതെ ചൊല്ലുന്ന ഘട്ടം. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും എന്ത് ഘട്ടം? ശുദ്ധനാമം. ആ ശുദ്ധനാമത്തിൽ എത്തുമ്പോഴാണ് നമ്മള് ശ്രവണ കീർത്തന സ്മരണ സ്റ്റാർട്ട് ആവുന്നത്. മനസ്സിലായ? ശുദ്ധനാമത്തിൽ എത്തുമ്പോഴാണ് ശ്രവണ കീർത്തന സ്മരണ സ്റ്റാർട്ട് ആവുന്നത്. അതേവരെ നമ്മളെല്ലാവരും ഇപ്പൊ എവിടെയാണ്? ഫസ്റ്റ് ലെവലാ. നമ്മള് പ്രാക്ടീസ് ചെയ്യണം. കുട്ടികളെ കൊണ്ട് ABCD എഴുതിക്കുന്ന പോലെ എന്ന് എഴുതുമ്പോ വരയ്ക്കുമ്പോ B ആവും, B എന്ന് എഴുതുമ്പോ C ആവും. അത് കഴിഞ്ഞിട്ട് വേണം ABCD മര്യാദയ്ക്ക് എഴുതിയിട്ട് വേണം പിന്നെ അടുത്ത് കൂട്ടക്ഷരം എഴുതാൻ, എഴുത്ത് വരാൻ, പിന്നെ അത് വായിക്കാൻ, പിന്നെ അത് പഠിക്കാൻ. ഇതേപോലെ തന്നെയാണ്. അപ്പൊ നമ്മൾ എഴുതി തുടങ്ങിയിട്ടുണ്ടെന്ന് നമുക്കൊരു വിശ്വാസം. ഓക്കെ, ക്ലിയർ ആയില്ല? അത് ഹരേ കൃഷ്ണ. പിന്നെ ധാരക മഹാത്മത്തി നാരദൻ പറയുന്നു, അത് പറഞ്ഞു നമ്മള്. ഇത് ഞാൻ വായിച്ചു പോയാലും കുറെ സമയം പോകും. വിഗ്രഹത്തിന്റെ മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കല. ഞാൻ വായിക്കാന്ന് പറഞ്ഞാൽ സ്ലൈഡ് ഉണ്ട്, സ്ലൈഡ് വെച്ച് പോകണം. അല്ലെങ്കിൽ കുറെ സമയം നമ്മളെ ക്ലാസ് വളരെ ഉണ്ടാവും. ഓക്കെ, വിഗ്രഹത്തിന്റെ മുന്നിൽ, ഇത് പെട്ടെന്ന് മനസ്സിലാവുന്ന പോയിന്റ്സ്, അതാണ് ഞാൻ സ്പീഡിൽ പോണത്. വിഗ്രഹത്തിന് മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കല് യജ്ഞകർമ്മങ്ങളിലൂടെ നേടുന്ന സദ്ഫലങ്ങൾ താൽക്കാലികമാണ്. അതുവഴി നേടുന്ന പുണ്യം ക്ഷയിക്കുന്നതോടെ വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടി വരും. എന്നാൽ വിഗ്രഹത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഒരിക്കലെങ്കിലും ആദരിച്ചവനെ ഒരിക്കലും ഭൂലോകത്തിലേക്ക് മടങ്ങി വരേണ്ടതില്ല. അവനെ നേരെ കൃഷ്ണധാമത്തിലെത്താം. ഇത് ഞാൻ പറഞ്ഞത് നമ്മൾ ആ ഘട്ടത്തിൽ എത്തുമ്പോഴാണ് പ്രണമിക്കുമ്പോൾ. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് തിരിച്ചു വരേണ്ടി വരില്ല. അല്ലാണ്ട് നമ്മളിപ്പോ ചെന്നിട്ട് വെറുതെ പ്രണമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് അവിടെ കിട്ടുന്നല്ല അർത്ഥം. അതിനാ സകാമ നിഷ്കാമ ഭക്തിയോഗ എന്ന് പറഞ്ഞ 3 പാട്ടില്ല. മൂന്നാമത്തെ പാട്ടിൽ എത്തുമ്പോഴാണ് അവൻ നേരെ കൃഷ്ണധാമത്തിലെത്താം ഭക്തിയോഗയില്. അപ്പൊ ഈ പറയുന്നതാണ്, അതാണ് യജ്ഞങ്ങളായിട്ട് കമ്പയർ ചെയ്യണത്. ആ യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറുതൊന്നല്ല, നമുക്കറിയാം യജ്ഞങ്ങള് അല്ലെ, പൂജകള്.
ഹോമം, നമ്മളെ രീതി പറഞ്ഞ ഹോമം ഒക്കെ അല്ലെ. അപ്പൊ അത് എത്തുന്നവർക്ക് എവിടം വരെ എത്താന്ന് പറഞ്ഞത് മുകളിലുള്ള ലോകങ്ങൾ വരെ എത്താം എന്ന് പറയണം. പക്ഷെ എന്താണ് താഴ്ത്തിക്ക് പോകും അല്ലെ, ക്ഷീണ പുണ്യമർത്ത ലോക വിശന്തി. അപ്പൊ ശരിക്കും അത് നിഷ്കാമ കർമ്മം കഴിഞ്ഞ് ഭക്തിയോഗത്തിൽ പരിപൂർണ്ണൻ. ഭക്തിയോഗ എന്ന് പറയുമ്പോൾ തന്നെ കൃഷ്ണാബോധം കഴിഞ്ഞിട്ടാണ് അടുത്ത ബോധം. അതായത് അതിൽ തന്നെ 2 ലെവലുണ്ട്. പിന്നെ അപ്പൊ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഭഗവാനെ പ്രണമിക്കുക എന്നുള്ളത് നമ്മുടെ ചിട്ടയാണ്. നമ്മളിങ്ങനെ പോയിന്റ്സുകൾ എഴുതിയിരിക്കും, നമ്മളിതൊക്കെ ചെയ്യണം. ഇത് മറ്റുള്ളവർക്ക് സാധാരണ പോലെ തോന്നുന്നെങ്കിലും സത്യത്തിൽ അതിനൊരു ശക്തി ഉണ്ട്, നമ്മ അറിയാത്ത എന്തോ ഉണ്ട് ഇതില് എന്ന് നമുക്ക് പറഞ്ഞു തരാം. അതിന് വിഗ്രഹത്തിന് മുന്നിൽ നിർത്താൻ വെക്കണം. നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ശരിക്കും നമ്മൾ പെർഫോം ചെയ്യണമെങ്കിൽ നന്നായിട്ട് ആദ്യം പ്രാക്ടീസ് ചെയ്യണം അല്ലെ. എന്നതുപോലെ ഇതൊക്കെ പ്രാക്ടീസാണ്. പിന്നെന്താണ്, എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുക. എല്ലാ പാപങ്ങളും കഴുകിക്കളയപ്പെട്ട ശുദ്ധ ശരീരം ആവും അതോടുകൂടി. ഭഗവാനെ എണീറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിച്ചു കഴിഞ്ഞാല് അത് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയാണ്. പിന്നെ വിഗ്രഹത്തെ അനുഗമിക്കല്. കഴിഞ്ഞ പറഞ്ഞ പോയിന്റ്സുകൾ തന്നെയാണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അത് ഭവിഷ്യപുരാണത്തിൽ പറയാണ്. ഭവിഷ്യപുരാണത്തിൽ ഉണ്ട്, ഹീനകുലത്തിൽ ജനിച്ചവനായ പോലും ഒരുവൻ ഭഗവാന്റെ രഥയാത്ര എഴുന്നള്ളിപ്പിൽ അതിന്റെ മുന്നിലോ പിന്നിലോ അതോടുകൂടി അനുയാത്ര ചെയ്താൽ അയാൾക്ക് വിഷ്ണുവിന്റെ സർവ്വ ഐശ്വര്യങ്ങളും സമൃദ്ധികളും ലഭിക്കും. നമ്മൾ സാധാരണ കാണുന്നതാണ് അല്ലെ, ഇങ്ങനത്തെ യാത്രകളിൽ എല്ലാവരും കൂടെ പോകണം നമ്മൾ എന്ന് കൂടി പറയാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് സർവ്വ ഐശ്വര്യ സമൃദ്ധികളും ലഭിച്ചിരിക്കും. പിന്നെ അടുത്തത്, വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രങ്ങളോ സന്ദർശിക്കൽ. അത് പറയുന്നത് വൃന്ദാവനം, മധുര, ദ്വാരക തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കുന്നവർ വാഴ്ത്തപ്പെട്ടവരാണ്. ഇതാണ് ഈ 3 കാര്യങ്ങൾ. ഇതിലും നമ്മൾ ഇന്നലെ പറഞ്ഞു 4 നമ്മുടെ സാധാരണ നിലയിലുള്ള 4 ചതുർധാമങ്ങളുണ്ട്. ഒരു ഹൈന്ദവൻ അല്ലെങ്കിൽ സനാതനി എന്നൊക്കെ പറയുമ്പോ നമുക്ക് വേണ്ട. അതല്ലാതെ ഒരു പരിപൂർണ വൈഷ്ണവൻ എന്ന് പറയുമ്പോ ആ വ്യക്തി മെയിനായിട്ട് സന്ദർശിക്കേണ്ട 3 സ്ഥലങ്ങളാണ് വൃന്ദാവനം, ദ്വാരക, മധുര. ഇത് 2 2 അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ്? വൃന്ദാവനാണ്. അതെന്താണ്? ഭഗവാന്റെ ലീലകൾ അല്ലെ, ചെറുപ്പത്തിലുള്ള ലീലകളാണ്. അത് പറഞ്ഞപ്പോഴാണ് ഭഗവാന്റെ രൂപം കാണുമ്പോഴേ ഭഗവാന്റെ കാൽവിരലെടുത്ത് വായിലിങ്ങനെ പിടിക്കണ കണ്ടിട്ടില്ലേ? അതെന്താണ് അതിന്റെ അർത്ഥം എന്നറിയാം? അങ്ങനത്തെ രൂപത്തിനെ കാണാറില്ല നമ്മൾ. അങ്ങനത്തെ രൂപത്തെ ബാലരൂപത്തിൽ ഭഗവാന്റെ കാല് ഭഗവാൻ തന്നെ എടുത്ത് വായ രുചിക്കുന്നുണ്ട്. എന്താണെന്നറിയാം ഹരേഷ്ണ? ഭക്തിപരമായിട്ട് പറയാ, അതായത് എല്ലാ ഭക്തന്മാരും ഭഗവാന്റെ കാലിലാണ് പിടിക്കുന്നത് അല്ലെ. അപ്പൊ ഭഗവാന് തന്നെ സംശയം, എന്റെ കാലിന് എന്താണ് ഇത്ര മധുരം എന്ന് നോക്കാണ്, അല്ലെ കാല് എന്താണ് പ്രത്യേകത എന്ന് ഭഗവാൻ നോക്കണമെന്ന് പറയാം. ഭക്തി ലെവല് പറയാണ്. അതാണ് ഭഗവാന്റെ ലീലകള് നമ്മളോട് പറഞ്ഞു തരുന്നത്. അപ്പൊ വൃന്ദാവനം, മധുര, ദ്വാരക ഈ 3 സ്ഥലങ്ങള് ഒരു വൈഷ്ണവനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് വൃന്ദാവനം. അതാണ് പറയുന്നത്, ഭൗതികത്തിന്റെ മറ്റു പ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്ര സഹായിയാകുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. അപ്പൊ അവിടൊക്കെ ചെല്ലാം, അവിടുത്തെ ഉന്നതമായിട്ടുള്ള ഭക്തന്മാരായിട്ടുള്ള ബന്ധപ്പെടാം. ഇതൊക്കെ നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്തും എന്നാ പറയുന്നത്. പിന്നെ ഹരിഭക്തി സുധോദയം, അതായത് വൈഷ്ണവർ തന്നെ എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. കൃഷ്ണബോധത്തിൽ ഭക്തിയുത സേവനത്തെ ഉത്തേജിതരായി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭമാകുന്ന കാരാഗ്രഹവാസം അനുഷ്ഠിക്കേണ്ടി വരില്ല. അമ്മയുടെ ഗ്രഹം കാരാഗ്രഹമാണെന്നാ പറയുന്നത്. അതെന്താ കാര്യം? അമ്മയുടെ ഗർഭപാത്രം കാരാഗ്രഹമാണ്. കാരണം ഇണങ്ങാൻ പറ്റില്ല അതിൻ്റെ ഉള്ളിൽ നിന്നുണ്ട്. അതാണ് പറയുന്നത്. അതാണ് അത്രയും ബുദ്ധിമുട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്നാ പറയുന്നത്. ശരിക്കും ഭാഗത്തിൽ അതിന്റെ വർണ്ണനകളൊക്കെ ഉണ്ട്. അപ്പോ ഹരേഷ്ണ അതന്നെ കെട്ടിയിട്ട പോലെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തരുന്നത് കഴിക്കുക, ചിരിക്കാനും പറയാനൊന്നും പറ്റില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ കാരാഗ്രഹവാസം, അതായത് വീണ്ടും ജനിക്കില്ല എന്ന് പറയാണ്. ഏത് ഇങ്ങനത്തുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെന്ന് താമസിക്കുക, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഭൗതികതയിൽ നിന്ന് വ്യത്യാസം വരും നമുക്ക്. പിന്നെ അടുത്തത് പറയുന്നത് വിഷ്ണു ക്ഷേത്രത്തെ പ്രദക്ഷിണം വെക്കൽ. നമ്മൾ ആ പറഞ്ഞ പോയിന്റ്സുകളൊന്നും കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ പോയിന്റ്സുകൾ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇതിലൊക്കെ നമ്മൾ ശരിക്കും കഴിഞ്ഞ അധ്യായത്തില് ഒഴിവാക്കേണ്ട അപരാധങ്ങളിലും
കുറെ പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതിലൊക്കെ വരുന്നത് തന്നെയാണ്. അതൊന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ അധ്യായത്തിൽ കൂടെ പറഞ്ഞു പോവാണ് ചെയ്യുന്നത്. ഇനി അടുത്ത വിഷ്ണു ക്ഷേത്രത്തെ പ്രദക്ഷിണം വെക്കല്. അപ്പൊ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ചാലുള്ള ഗുണങ്ങൾ പറഞ്ഞ ജനന മരണങ്ങളുടെ പുനരാവർത്ത രൂപമായ പ്രദക്ഷിണ സഞ്ചാരം ഒഴിവാക്കാനാവും. നമ്മൾ എന്തിനാണ് പ്രദക്ഷിണം? ആ പ്രദക്ഷിണം വെക്കുന്നതോടുകൂടി അല്ലെങ്കിൽ എന്താണ്, നമ്മള് ജന്മങ്ങൾ പ്രദക്ഷിണം വെക്കേണ്ടി വരും. അത് കട്ട് ചെയ്യണാണ് ശരിക്കും നമ്മൾ എന്താണ് ഭഗവാന്റെ മുന്നിൽ പ്രദക്ഷിണം വെക്കും. അല്ലെങ്കിൽ നമ്മൾ എന്താണ് സംസാര സാഗരം പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഭഗവാനെ പ്രദക്ഷിണം വെക്കാം. അതാണ് എന്റെ അർത്ഥം. പിന്നെ ചതുർമാസ കാലയളവ് ദിവസം 4 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്ര പ്രദക്ഷിണം വെച്ചാൽ അത് പ്രപഞ്ചത്തെ മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായി കണക്കാക്കുമെന്ന് സ്കന്ദപുരാണം പറയുന്നു. ചതുർമാസം ഇപ്പൊ ജൂലൈയിൽ തുടങ്ങിയത്, അപ്പൊ അത് 4 മാസം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സമയമാണത്. ആ സമയത്ത് നമ്മൾ കൂടുതൽ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. പിന്നെ അർച്ചനെ പറ്റി പറയുന്നത്, ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തി ആരാധിക്കലിനാണ് അർച്ചന. പ്രതിഷ്ഠാമൂർത്തി ആരാധിക്കുക, ശരീരമല്ല ആത്മാവാണ് താൻ എന്ന കാര്യം സ്വയം ആവർത്തിച്ചുറപ്പിക്കുകയാണ് ഇതിലൂടെ സാധിക്കുന്ന കാര്യം. ഭഗവാൻ ആരാധിക്കണം എന്ന് പറയണതിന്റെ കാര്യം അതാണ്. നമ്മൾ പറയില്ല, നമ്മൾ പഠിച്ചില്ലേ ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഒരു കാര്യം ഭഗവാനെ ആരാധിക്കുക എന്ന് പറയുന്നത്. അതിൽ ആരാധിക്കുന്നതിലൂടെ നമുക്ക് സംഭവിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരമല്ല ആത്മാവെന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താണ് ചെയ്യുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. അതിൽ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തായ സുധാമ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ പോകുന്നത് തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിക്കുന്നു: സ്വർഗീയമായ സമൃദ്ധി, മുക്തി, സർവ്വലോകാധിപത്യം, ഭൗതിക സുഖൈശ്വര്യങ്ങൾ, യോഗസിദ്ധി എന്നിവയെല്ലാം കൃഷ്ണന്റെ ആരാധിക്കുക എന്ന ഒറ്റ കർമ്മം കൊണ്ട് കൈവരുന്നതാണ്. ഈ ഐശ്വര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്. ഇത് ശ്രദ്ധിച്ചാലേ, സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവ്വലോകാധിപത്യം, ഭൗതിക ഐശ്വര്യങ്ങൾ. അപ്പൊ ഭഗവാന്റെ കയ്യിൽ ഇതെല്ലാതും ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഭഗവാന്റെ കയ്യിൽ 6 ഐശ്വര്യം ഉണ്ട്. നമ്മ എന്താണ് ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ നമുക്ക് തരും. നമുക്ക് ഭൗതിക സുഖ സൗകര്യമാണ് ആഗ്രഹിച്ചിട്ട് നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് ആയ ഭൗതിക സുഖ സൗകര്യങ്ങൾ ഭഗവാൻ തരും. മനസ്സിലായ പോയിന്റ്? യോഗ്യസിദ്ധി ആഗ്രഹിക്കുന്നവർക്ക് യോഗ്യസിദ്ധി കിട്ടും, മുക്തി ആഗ്രഹിക്കുന്നവർക്ക് മുക്തി കിട്ടും, ഭഗവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാനെ കിട്ടും. അപ്പൊ നമുക്ക് ഭഗവാനെ എങ്ങനെ പ്രാർത്ഥിച്ചാലും നഷ്ടില്ല. ഭഗവാന് ഭൗതിക ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയും ഭഗവാനെ പ്രാർത്ഥിക്കാം. അതായത് സകാമ എന്നുള്ള ചിന്ത. അതായത് നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ഭഗവാനെ ആരാധിക്കും. മനസ്സിലായില്ലേ ഹരേഷ്ണ? പോയിന്റ് മനസ്സിലായില്ലേ? അതായത് സമൃദ്ധിക്ക് വേണ്ടി എന്താ മാതാജി വീഡിയോ ഓൺ ചെയ്യും. മാതാജി ഹരേഷ് വീഡിയോ ഓഫ് ആണ്. മാതാജി ആരോ സംസാരിച്ചത്? ജയശ്രീ മാതാജിയാ. ജയശ്രീ മാതാജി. ജയശ്രീ മാതാജി. പ്രഭു ആരാധന എന്ന് പറയും. എന്താ ഞാൻ കേട്ടില്ല, ക്ലിയർ ആയില്ല മാതാജി. സകാമ ആരാധനയല്ലേ അത്? സകാമ ആരാധന എന്ന് ആ സകാമാര. നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം വെച്ചിട്ടാണ് ഭഗവാൻ ആരാധിക്കുന്നത്. അത് എന്താണ് പറയുന്നത്? അതിൽ നിന്ന് നമുക്കൊരു ബെനിഫിറ്റ് കിട്ടും. മനസ്സിലായി? അപ്പൊ ഒന്നും പ്രതീക്ഷിക്കാതെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ കിട്ടും. അത്ര ഉള്ള കാര്യം. അപ്പൊ എങ്ങനെയായാലും എന്താണ് ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ ഇതിന്. അതാണ് 6 ഐശ്വര്യങ്ങള്. നമ്മ ഏത് ഐശ്വര്യമാണ് ഭഗവാന്റെ ആഗ്രഹിക്കുന്ന ആ ഐശ്വര്യം ഭഗവാൻ തരും. അപ്പൊ അതാണ് പറയുന്നത്, സുധാമ പറയുന്നത്, ആ ഒറ്റ കർമ്മം കൊണ്ട് ഭഗവാനെ തന്നെ അങ്ങോട്ട് കിട്ടണം. നമ്മള് ഒരു കടയിൽ പോയിട്ട് നമ്മള് എന്നിട്ട് വെളുത്തുള്ളി അല്ലെങ്കിൽ ഏത് ഐറ്റംസ്, അരി, പഞ്ചസാര എന്താ വേണ്ടത്, നമുക്കൊന്നിച്ച് കട കിട്ടിക്കഴിഞ്ഞാലോ അതല്ലേ ലാഭം. അതാണ് ഇതിൽ പറയുന്നത്. അതാണ് സുധാമ പറയുന്നത്. നമ്മൾ ഓരോ ഐറ്റംസ് എന്ന് വാങ്ങിക്കണ ഭേദം ഒന്നിച്ച് ഭഗവാൻ എടുക്കുക. അതാണ് ഈ ഒറ്റ കർമ്മം കൊണ്ട് കൈവരുന്നത് എന്ന് പറയുന്നത്. വിഷ്ണു രഹസ്യം. ഈ ലോകത്തിൽ വിഷ്ണുവിന്റെ ആരാധനയിൽ ഏർപ്പെട്ടുന്നവരേക്ക് വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകമെന്ന ദൈവരാജ്യത്തിൽ പരമാനന്ദം അനുഭവിക്കാം. അർച്ചനയുടെ ഗുണങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. ഹരേഷ്ണ. അടുത്തത്
ഭഗവത് സേവനം ചെയ്യൽ, ഭഗവാനെ സേവിക്കുന്നതിൻ്റെ ഉള്ള ഗുണങ്ങളാണ് പറയുന്നത്. വിഷ്ണു രഹസ്യത്തിൽ ഇങ്ങനെ പറയുന്നു, മഹാരാജാവിന് പരിചാരകൻ എന്ന പോലെ ഭഗവാന് പരിചരണവും സേവനം നടത്തുന്നവൻ മരണാന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ രാജകൊട്ടാരങ്ങളെ പോലെ തന്നെയാണ്. അവ സാധാരണ കെട്ടിടം പോലെയല്ല. കാരണം വിഗ്രഹാരാധന നടത്തേണ്ടത് മഹാരാജാവിന് പരിചാരകൾ ചെയ്യുന്ന പരിചരണ പോലെ ആയിരിക്കണം. ഏതാനും നിമിഷമെങ്കിലും ഭഗവത് ക്ഷേത്രത്തിൽ കഴിഞ്ഞുകൂടിയവർ അയാൾക്ക് ഈശ്വരന്റെ സർവ്വശായ രാജ്യം കൈവരും. ഇത് നാരദീയ പുരാണത്തിൽ പറയുന്നു. എന്തുകൊണ്ടാണ് വലിയ വലിയ, സാധാരണ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത്രയും വലിയ അമ്പലത്തിന്റെ ആവശ്യമുണ്ടോ? ഭഗവാൻ ഇത്തിരി കുറച്ച് സ്ഥലം പോരെ, അവിടെ ഇരുന്നാ പോരെ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടില്ല? അത് അല്ലേ? അങ്ങനത്തെ ചോദ്യങ്ങളായിരിക്കും നമ്മുടെ നാട്ടില് കൂടുതലുണ്ടാവാം. അപ്പൊ നമുക്ക് ഒരു കോലം അങ്ങോട്ടും ചോദിക്കും, ഭഗവാന് അവിടെ ഇരിക്കാൻ സ്ഥലത്തിന്റെ ആവശ്യമില്ല, ഭഗവാൻ എല്ലാവിടെ ഉള്ളതാണ്, അല്ലേ? ഭഗവാൻ എല്ലാവിടെ ഉള്ളതാണ്, മനസ്സിലായി? പിന്നെ കുറച്ചും കൂടെ പോകുമ്പോ അങ്ങനെ പറഞ്ഞില്ല, ലാസ്റ്റ് പോകുമ്പോ ഭഗവാനാണ് നമ്മളെ സൃഷ്ടി. അപ്പൊ ഭഗവാന് പിന്നെ എന്തിനാണ്? ഇങ്ങനെ പോകും. അപ്പൊ അങ്ങനെ പോകുന്നവർ അങ്ങനെ പോയിക്കോട്ടെ. അപ്പൊ ഇതിൽ പറയണത് എന്താണ്? നമ്മള് ഭഗവാനെ ആരാധിക്കേണ്ടത് ഒരു മഹാരാജാവിനെ ആരാധിക്കുന്ന പോലെ തന്നെ ആയിരിക്കും എന്നാ പറയുന്നത്. അതായത് അങ്ങനത്തെ, അതിന് നമ്മളെ നാട്ടിലെ മഹാക്ഷേത്രങ്ങൾ, അല്ലെ, വലിയ വലിയ ക്ഷേത്രങ്ങളുടെ കൺസെപ്റ്റ് അതുണ്ട്. രാജാവിനെ ആരാധിക്കുന്ന പോലെ തന്നെ ആയിരിക്കണം ഭഗവാൻ ആരാധിക്കേണ്ടത് എന്ന് പറഞ്ഞു തരാണ്. അങ്ങനെ ആ ക്ഷേത്രങ്ങൾ, അതിന്റെ കുറെ ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ വേറെയുണ്ട്. നമ്മൾ അങ്ങനത്തെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടും. പല കാര്യങ്ങളുണ്ട്. ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഭക്തി ലെവലുമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഭഗവാൻ ആരാധിക്കേണ്ടത് ഒരു മഹാരാജാവിനെ പോലെയാണ് എന്ന് നമ്മളോട് പറഞ്ഞു തരാണ്. അത് കാരണം കൊണ്ടാണ് പറഞ്ഞത്, സമ്പന്നർ ക്ഷേത്രത്തെ നിർമ്മിച്ച് വിഷ്ണു പൂജയ്ക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ക്ഷേത്രങ്ങൾ പണിയുന്നതിന് സഹായിക്കണം എന്നാ പറയുന്നത്. ഇതിന്റെ ക്ഷേത്രത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നത്. നമുക്ക് ഭഗവാൻ 6 ഐശ്വര്യങ്ങളിൽ ഒരു ഐശ്വര്യത്തിന് കുറച്ചെങ്കിലും തന്നിട്ടുണ്ടാവാം. പലർക്കും പല രീതിയിൽ കിട്ടിയിട്ടുണ്ടാവും. ആ ഐശ്വര്യങ്ങൾ ഭഗവാന് വേണ്ടി ചെയ്യണം. അത് ചെയ്യുമ്പോഴേ എന്താണ്, അത് നിഷ്കാമ കർമ്മത്തിലേക്ക് പോകും. കാരണം അതിൽ നിന്ന് നമ്മൾ ഫലം പ്രതീക്ഷിക്കുന്നില്ല. ആ നിഷ്കാമ കർമ്മത്തിൽ നിന്ന് പോയാൽ മാത്രമേ അടുത്ത ലെവലായ ഭക്തി യോഗത്തിലേക്ക് നമുക്ക്, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ വരുമ്പോ ആളുകളെ ക്ഷേത്ര ദർശനത്തിന് പ്രേരിപ്പിക്കും. അതുവഴി തിരുനാമങ്ങൾ ജപിച്ചും നൃത്തം ചെയ്യിപ്പിച്ചതും ദിവ്യാനന്ദം അനുഭവിക്കാൻ അവസരം നൽകിയും അതുമല്ലെങ്കിൽ ഭഗവത് നാമം കേൾക്കുകയും ചെയ്യാൻ ഇത് സഹായകമാകും. അപ്പൊ വലിയ വലിയ ക്ഷേത്രങ്ങൾ എന്തിനാണ് പണിയുന്നത് എന്നതിന്റെ ഉദാഹരണം കറക്റ്റായിട്ട് ഇതിൽ പറഞ്ഞു തരാണ്. കാരണം തിരുനാമങ്ങൾ ജപിക്കാനുള്ള, എല്ലാവർക്കും തിരുനാമങ്ങൾ ഒന്നിച്ച് ജപിക്കാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ടാവും. പിന്നെ നൃത്തം ചെയ്യാനും ദിവ്യാനന്ദം അനുഭവിക്കാനുള്ള അവസരങ്ങൾ എന്താണ് നമ്മള് ക്ഷേത്രങ്ങൾ പണിയുന്നതിലൂടെ ലഭിക്കും. അല്ലെങ്കിൽ കിട്ടില്ല, എല്ലാവർക്കും അത് കിട്ടില്ല. അതിന് പകരം നമ്മൾ ക്ഷേത്രങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനത്തെ ക്ഷേത്രങ്ങൾ, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്തിരിക്കണം എന്ന് പറയുന്നത്. പിന്നെ അതാണ് പറഞ്ഞത്, വിഷ്ണു പൂജയ്ക്കുള്ള സൗകര്യങ്ങള് നമ്മൾ ചെയ്തു കൊടുക്കണം. സാധാരണ മനുഷ്യർക്ക് പോലും ക്ഷേത്ര ദർശനം കൊണ്ട് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ നേടാൻ കഴിയും, അല്ലെ? നമ്മൾ സാധാരണ ക്ഷേത്രത്തിൽ പോകുന്നതിന് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നേടാൻ. അപ്പൊ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പോലും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നേടാൻ കഴിയുമെങ്കിൽ പൂർണ്ണ കൃഷ്ണാവബോധത്തോടെ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന്മാരുടെ കാര്യം പറയുകയേ വേണ്ട. അപ്പൊ അതാണ് അതിന്റെ ഇമ്പോർട്ടൻസ്. വലിയ വലിയ ഭക്തന്മാരെ പറ്റി പിന്നെ ചിന്തിക്കേണ്ട എന്ന് പറയാണ്. പിന്നെ മഹാരാജാവ് പ്രജകളോട് പറയുന്നു, പതിതരായ ബദ്ധാത്മാക്കൾക്ക് മുക്തി കൊടുക്കുന്നതിന് യഥാർത്ഥത്തിൽ ഭഗവാൻ ശ്രീഹരിയാണ്. ദേവന്മാർക്ക് ഈ സിദ്ധിയില്ല. അത് നമുക്കറിയാം. കാരണം മുകുന്ദൻ എന്ന് പറഞ്ഞത് ഭഗവാനെയാണ്. മറ്റുള്ള ദേവഗണങ്ങൾക്ക് അതിനുള്ള ശക്തി ഇല്ല എന്ന് പറയുന്നു. പിന്നെ അതിന് പറഞ്ഞു, കുറച്ചു നേരം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, വിഷ്ണുപാദത്തിനൊന്നും ഒഴുകിയെത്തുന്ന ഗംഗയിലെ ജലം, വിഷ്ണുപാദത്തിൽ നിന്നൊഴുകുന്ന ഗംഗ. അതിന് പറഞ്ഞു, ഗംഗ എവിടെ നിന്ന് വരുന്നത്? വിഷ്ണുപാദത്തിൽ നിന്നൊഴുകുന്ന ഗംഗയെ ജലം ഭൂലോകവും മറ്റു ലോകങ്ങളും പതിച്ച് ബദ്ധമായ എല്ലാ ജീവജാലങ്ങൾക്കും മോചനം ലഭിക്കുന്നു. അത് നമുക്കറിയാം.
കാരണം ഗംഗയെ താങ്ങാനുള്ള ശക്തി ഇല്ലാത്ത കാരണം കൊണ്ടാണ് ആരാണ് മഹാദേവൻ മഹാദേവൻ. ശിവൻ. മഹാദേവനാണ് അത് താങ്ങി നിർത്തിയത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയാണ് എന്താണ് ഭഗവത് സേവനത്തിന്റെ കാര്യങ്ങൾ പറയാണ്. പിന്നെ പാട്ടുപാടല്, ഭഗവാനെ കീർത്തിച്ചിട്ടുള്ള പാട്ടുപാടൽ, അത് ലിംഗപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല പല പുരാണങ്ങൾ കോട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അർച്ചന പറയുമ്പോൾ എവിടെയാണ് ഏത് പുരാണത്തിലാണ് പറഞ്ഞിട്ടുള്ളത്, ഭഗവത് സേവനം ചെയ്യുമ്പോൾ അത് ഏത് പുരാണമാണ് പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ പല പുരാണങ്ങളും കോട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പൊ പാട്ടുപാടൽ പറയുമ്പോൾ എന്താണ്, അവിടെ ലിംഗപുരാണത്തിനെ ബന്ധപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ പ്രകീർത്തിച്ച് സ്തോത്രങ്ങൾ പാടുന്നതിനെ കുറിച്ച് ലിംഗപുരാണത്തിൽ പ്രസ്താവമുണ്ട്. ഭഗവാൻ മഹിമയെ സ്തുതിച്ചു പാട്ടുപാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. അതാണ് ഭഗവാനെ പറ്റി സ്തുതിച്ച് പാട്ടുകൾ പാടാൻ നമ്മളോട് പറയുന്നത്, നമ്മൾ കൊണ്ടാവുന്നത് നമ്മൾ പറയുന്നത്. അതിൽ നമുക്ക് തെറ്റുപറ്റിപ്പോയാലും കുഴപ്പമില്ല എന്ന് വളരെ സിമ്പിൾ ആണ്, പെട്ടെന്ന് മനസ്സിലാക്കാം. ഒരു ചെറിയ കുട്ടി, അവന് സംസാരിക്കാൻ അറിയില്ല, പക്ഷെ അവന്റെ സംസാരം നമുക്ക് വളരെ ഇഷ്ടമായിരിക്കും, അല്ലേ? ഇത് തന്നെയാണ്. കാരണം അവന്റെ ഉള്ളുകൊണ്ട് അവൻ എല്ലാതും ശ്രമിക്കുന്നുണ്ട് നന്നായിട്ട് പറയാൻ, അല്ലെ? അവന്റെ എല്ലാ 100 എഫേർട്ടും അവൻ എടുത്തിട്ടാണ് അവൻ സംസാരിക്കുന്നത്, പക്ഷെ അവനെ കൊണ്ട് പറയാൻ പറ്റുന്നില്ല. ഇതേപോലെ തന്നെയാണ് ഭഗവാനെ പറ്റിയിട്ടുള്ള സ്തുതിഗീതങ്ങൾ പാടുമ്പോഴും നമുക്കറിയാവുന്നതിന്റെ മാക്സിമം ആണ് ചെല്ലുന്നത്. അതാണ് പറഞ്ഞത്, അവിടെ അത് പ്രശ്നമില്ല. നമ്മളെ ഭക്തി. പിന്നെ അടുത്തത് സങ്കീർത്തനം. സംഘം കീർത്തനം, സംഘമായിട്ട് കീർത്തനം ചെയ്യാം. അവിടെ വരുമ്പോൾ എന്താണ്, ഭഗവാന്റെ ലീലാവിലാസങ്ങൾ, ഗുണഗണങ്ങൾ, രൂപം തുടങ്ങി കുറിച്ച് ഉറക്കെ പാടുമ്പോൾ അത് സങ്കീർത്തനമായി. സംഘം ചേർന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിന് സങ്കീർത്തനം എന്ന് പറയാറുണ്ട്. അപ്പൊ ഭഗവാനെ പറ്റി ഒന്നിച്ച് പല പല ഭഗവാന്റെ ലീലകള്, ഗുണങ്ങൾ, ഇതിനൊക്കെ പറ്റി ഒന്നിച്ച് പാടുമ്പോൾ എന്തായി, അത് സങ്കീർത്തനമായി. അപ്പൊ അതില് സങ്കീർത്തന ചൈതന്യ ചരിതാമൃതം, കൃഷ്ണന്റെ തിരുനാമം ഒരിക്കൽ പറയുന്നവന് അയാൾ ചെയ്തു കൂട്ടാൻ ആവുന്നത്ര പാപങ്ങൾ, കൂടുതൽ പാപകർമ്മങ്ങൾ ബലത്ത് മുഴുവൻ ഇല്ലായ്മ ചെയ്യാൻ കഴിയും. അതായത് ഭഗവാനെ പറ്റി കീർത്തിക്കുമ്പോൾ നമ്മൾ നാളെ ചെയ്യാൻ പോകുന്ന പാപങ്ങൾ അടക്കം മാറിപ്പോകും. അത്രയും ഇമ്പോർട്ടന്റ് ആണ് എന്ത്, സങ്കീർത്തനത്തിനെന്ന് പറയാം. അതിനൊട്ടും നമ്മൾ ശ്രവണ കീർത്തന സ്മരണയില് പറയണത് അത്ര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ലീലകൾ, ഭഗവാന്റെ ലീലകൾ കീർത്തിക്കുക, അത് ഭാഗവതത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. മഹാരാജ പ്രഹ്ലാദൻ ഭഗവാനോട്, ഭഗവാൻ നരസിംഹമൂർത്തിയെ, അങ്ങയുടെ ലീലാവിലാസങ്ങൾ സർവശായിയാണ്, അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണം കൊണ്ട് എനിക്ക് ഭൗതിക അസ്തിത്വത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയും. അപ്പൊ ലീലകൾ കേൾക്കും, ഭഗവാന്റെ സങ്കീർത്തനം ചെയ്യുന്നുള്ള ഗുണം ഭാഗവതത്തില് നരസിംഹമൂർത്തിനോട് പ്രഹ്ലാദ് മഹാരാജ പറയുന്ന പോയിന്റ് പറയാണ്. പിന്നെ ഗുണസങ്കീർത്തനം, അതില് നാരദമുനി വ്യാസദേവനോട് പറയുന്ന പോയിന്റാണ്. അനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും വേദം പഠിക്കുന്നവരും മഹായജ്ഞങ്ങൾ നടത്തുന്നവരും വേദസൂക്തങ്ങൾ പാടുന്നവരും അതീന്ദ്രിയ ജ്ഞാനത്തെക്കുറിച്ച് അഭ്യൂഹം നടത്തുന്നവരും ധാർമ്മികമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവരും അവരവരുടെ സൽക്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഭൗതിക സമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. അപ്പൊ ഇവരെല്ലാവരും അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്, ഭഗവാൻ തന്നെയാണ് എന്ന് ഭാഗവതത്തിൽ പറയാണ്. അപ്പൊ കീർത്തിച്ചു കഴിഞ്ഞാലും കീർത്തിച്ചതിന്റെ ഗുണം ബാക്കി എല്ലാതും ചെയ്യുന്നതിന്റെ ഗുണത്തിന് തുല്യമായിരിക്കും എന്ന് പറയണം. അപ്പൊ ലാസ്റ്റ് വേദം പഠിക്കുന്നവരും അതീന്ദ്രജ്ഞാനം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരും ഇവരെല്ലാതും ലാസ്റ്റ് എന്താണ്, ഭഗവാനിൽ എത്തിച്ചേരും എന്നാ പറയുന്നത്. അവര് ലാസ്റ്റ് ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മാറും എന്നാ പറയുന്നത്. അപ്പൊ നമ്മള് ഭഗവാന്റെ ഏതെങ്കിലും കീർത്തനങ്ങള് നമ്മൾ ചൊല്ലാൻ ശ്രമിക്കണം എന്നാ പറയുന്നത്. അടുത്തത് പറയുന്നത് ജപത്തിനെ പറ്റി പറഞ്ഞു തരാണ്. ജപം നടത്തുന്നത് ജപിക്കുന്നവന്റെ വ്യക്തിപരമായ ഗുണത്തിനാണ്. കേൾക്കുന്നവരൊക്കെ ശ്രേയസിന് വേണ്ടിയാണ് കീർത്തനം. അപ്പൊ ജപവും കീർത്തനവും തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞു തരുന്നത്. ജപം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയാണ്, കീർത്തനം എന്ന് പറഞ്ഞത് മറ്റെല്ലാവർക്കും കൂടി വേണ്ടിയാണ്. അതാണ് ജപവും കീർത്തനവും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ അപ്പൊ അതിന് മന്ത്രജപ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെ നമുക്ക് ജപമായിട്ടും കീർത്തനമായിട്ടും ഉപയോഗിക്കാം. ജപം എന്ന് പറയുമ്പോൾ എന്താ നമുക്ക് വേണ്ടിയിട്ടുള്ളത്, അത് നമുക്ക് എന്ത് ചെയ്യാം, പുറത്തേക്കും ചെയ്യാം. അപ്പൊ അത് എല്ലാവർക്കും ഗുണം കിട്ടും. അതാണ് സങ്കീർത്തനമായിട്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെ ചെയ്യാൻ പറ്റും. നമുക്കറിയാം പലതരം മന്ത്രങ്ങളുണ്ട്. ചില മന്ത്രങ്ങൾ മനസ്സുകൊണ്ട് ജപിക്കേണ്ട മന്ത്രങ്ങളുണ്ട്. ഗായത്രി മന്ത്രമൊക്കെ അങ്ങനെയാണ്.
മനസ്സുകൊണ്ട് ജപിക്കേണ്ടത്, ചിലത് വാക്കുകൊണ്ട് പുറത്തേക്ക് വരും ശബ്ദം, പിന്നെ വളരെ മറ്റുള്ളവർക്ക് കേൾക്കേണ്ടത്. ഒന്ന് നമ്മൾ ജപിക്കും, നമ്മളെ മനസ്സിൽ ജപിക്കും, പിന്നെ നമ്മ പറയും, നമ്മ കേൾക്കും, നമ്മളെ ജപം നമ്മ കേൾക്കും, അടുത്തത് നമ്മുടെ ജപം മറ്റുള്ളവർ കേൾക്കും. അങ്ങനെ 3 വിധം ഉണ്ടെന്ന് പറയാണ്. ഈ 3 വിധത്തിനും 3ലും എന്താണ് മഹാമന്ത്രം ഉപയോഗിക്കാം. എല്ലാ മന്ത്രങ്ങളും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല. ചിലത് ഉള്ളി മാത്രം ജപിക്കേണ്ട മന്ത്രങ്ങളുണ്ട്, ചിലത് ശബ്ദം ഉണ്ടാക്കേണ്ട മന്ത്രങ്ങളുണ്ട്, ചില മന്ത്രങ്ങള് പുറത്തേക്ക് മാത്രം ജപിക്കാവുന്ന മന്ത്രങ്ങളുണ്ട്. അങ്ങനെ മന്ത്രങ്ങളെ തന്നെ തിരിച്ചിട്ടുണ്ടെന്ന് പറയണം. പക്ഷെ എന്താണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഈ 3നും വേണ്ടി ഉപയോഗിക്കാം. അത്ര ഇമ്പോർട്ടന്റ് ആണ് ഹരേ കൃഷ്ണ മന്ത്രത്തിൽ എന്ന് പറയുന്നത്. ഉച്ചത്തിലോ പത്മപുരാത്തിൽ പറയുന്നതാണ്, ഉച്ചത്തിലോ പതുക്കെയോ മന്ത്രം ജപിക്കുന്നവരൊക്കെ മുക്തിയോ സ്വർഗീയ സുഖത്തിന്റെയോ മാർഗം ഉടനെ തുറക്കപ്പെടും. പത്മപുരാണത്തിൽ പറയാണ്. അപ്പൊ എവിടെയും ഒരു സെക്കൻഡ് ട്രാൻസ്ലേഷന. ഹരേ കൃഷ്ണ. ഇപ്പൊ ജപത്തിന്റെ ഇപ്പൊ മഹാമന്ത്രത്തിന്റെ പവറാ പറയുന്നത്. ഇത് 3നും ഉപയോഗിക്കാം. അതാണ്. പിന്നെന്താണ്, ഇത് മഹാമന്ത്രമാണ്. ആർക്കും എന്തുകൊണ്ടാണ് സാധാരണ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് മഹാമന്ത്രത്തിന്റെ പ്രത്യേക ബാക്കിയുള്ള മന്ത്രവും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊക്കെ. ഒന്നത്തത് മഹാമന്ത്രമാണ്. ഇതിന് കാലോ ദേശോ കുലോ ഇതൊന്നുമില്ല. പല മന്ത്രങ്ങൾക്കും കുറെ റിസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഒരു ഡോക്ടറെ എത്തിച്ചെന്ന് മരുന്ന് കഴിക്കണ പോലെ മരുന്നുകൾ പലതുണ്ട്. പക്ഷെ എന്താണ്, ആ മരുന്ന് ഓരോ രോഗത്തിനും ഓരോ ഡോക്ടേഴ്സ് എഴുതുന്ന മരുന്നുകളാണ്. നമ്മൾ അതിരുന്ന് എല്ലാവരും കഴിച്ചു, മരുന്നിന് ഗുണമുണ്ട്, പക്ഷെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമുക്കറിയണം. പക്ഷെ ഈ മന്ത്രം, അത് ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. അത് ആർക്കും എപ്പോഴും എല്ലാത്തിനും ഒറ്റമൂല്യം എന്ന് പറഞ്ഞ പോലെയാ. അതാണ് ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ പ്രത്യേകത. അതിന് ഇതിൽ പറഞ്ഞത്, ഇത് പതുക്കെ ജപിക്കാം, പുറത്ത് ജപിക്കാം, വേണം എല്ലാവർക്കും കേൾക്കുന്ന രീതിയിലും ജപിക്കാം എന്ന് പറയാണ്. ഇനി അടുത്തത് സമർപ്പണത്തിനെ പറ്റി പറയാണ്. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ ചില പരാമർശങ്ങളുണ്ട്. സമചിത്തരായ ഭക്തന്മാരോട് കൃഷ്ണൻ താഴെ പറയുന്ന വിധത്തിൽ 3 വിധത്തിൽ വിധേയത്വം കാണിക്കും. സ്വപ്രാർത്ഥനാത്മകം, തികച്ചും സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന. ദൈവേനോദികം, പൂർണ്ണമായുള്ള സമർപ്പണം. പിന്നെ ലാലസമായി, സമ്പൂർണ്ണ ഘട്ടത്തിൽ ഗ്രഹിച്ചത്. സമ്പൂർണ്ണ ഘട്ടത്തിൽ ഗ്രഹിക്കുന്നത് ഒരിക്കലും ഐന്ദിക സംപ്രത്തനത്തിനല്ല. അപ്പൊ നമ്മള് ഭഗവാന്റെ പാദങ്ങളിൽ നമ്മളെ സമർപ്പണം, അത് തന്നെ 3ആയിട്ട് തിരിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. നമ്മൾ ആദ്യത്തെ ലെവലില് നമ്മൾ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളുകൊണ്ടായിരിക്കില്ല. നമുക്ക് ആഗ്രഹങ്ങളുണ്ട്. ഉള്ളെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യണമൊക്കെ ഉള്ളുകൊണ്ടാണെങ്കിലും പരിപൂർണ ഘട്ടത്തിൽ ആയിരിക്കില്ല. അത് നമുക്ക് അവിടെ സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന, നമ്മളെ ഫ്രീഡാണ്. അതും ഭഗവാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് പ്രാർത്ഥന. പിന്നെ പൂർണ്ണമായിട്ടുള്ള സമർപ്പണം. അവിടെ നമ്മൾ എന്താണ്, ശരീരവും മനസ്സും കൂടിച്ചേർന്നു. 3ാമത്തെ ഘട്ടമാണ് നമ്മള് എന്താണ്, ആത്മാവ് കൊണ്ട്. വേറെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്നുണ്ടാവുള്ളൂ ഭഗവാനുള്ള സമർപ്പണം. നമ്മൾ ഭഗവാനൊരു പൂക്കള് നമ്മുടെ ശരീരം കൊണ്ടാണ്, മനസ്സ് പൂർണ്ണമായിട്ട് വന്നിട്ടുണ്ടാവില്ല. 2ാമത്തെ ഘട്ടം എന്ന് എത്തുമ്പോൾ പൂർണ്ണമായ സമർപ്പണം എന്ന് പറയുമ്പോൾ അവിടെ മനസ്സും ശരീരവും കൂടെ വന്നു. നമ്മളെ മനസ്സും ശരീരം കൊണ്ടും ചെയ്യണം സമർപ്പണം. 3ാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ലാഞ്ച സമ്പൂർണ്ണ ഘട്ടത്തിൽ ഗ്രഹിക്കുന്നു. അത് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആത്മാവ് അവിടെ പരിപൂർണ ഘട്ടത്തിലേക്ക് എത്തി എന്ന് പറയാണ്. അപ്പൊ അതിന്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. തികച്ചും സ്വാതന്ത്ര്യമായിട്ടുള്ള പ്രാർത്ഥന. ഭഗവാൻ കുമാരന്മാർ സ്വഭാവം ഒരു സ്നേഹമുണ്ട്, എനിക്കറിയാം. അതേപോലെ തിരിച്ചതിദൈവ സ്നേഹമുണ്ട്. അങ്ങനെയുള്ള പാദാരവിന്ദങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ യാചിക്കുന്നു, ഈ മറ്റുള്ള സ്വഭാവം ഒരു ആകർഷണം അങ്ങയുടെ നേരെ എനിക്ക് ഉണ്ടാകണമേ. അതായത് ആ സമയത്ത് നമ്മൾ പരിപൂർണ സ്നേഹത്തിലായിട്ടില്ല. അപ്പൊ അത് കാരണം അങ്ങനെ ഒരു സ്നേഹം ഉണ്ടാവാൻ വേണ്ടി
ഭഗവാനെ സ്നേഹിക്കാൻ വേണ്ടി എന്നോട് കരുണ കാണിക്കണമേ. ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുള്ളൂ. അതാണ് ഫസ്റ്റ് ലെവല്. പിന്നെ പ്രിയപ്പെട്ട ഭഗവാന്, എന്നെക്കാൾ പാപിയായ ഒരു ജീവാത്മാവില്ല, എന്നെക്കാൾ ധിക്കാരിയായി മറ്റാരുമില്ല. എന്റെ പാപകർമ്മങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ സ്വയം നാണിച്ചു പോകത്തക്കവണ്ണം അപരാധിയും പാപിയുമായി ഞാൻ. പത്മപുരാണത്തിൽ പറയാണ്. കാരണം നമ്മളെ തെറ്റ് നമ്മൾ ചെയ്യുന്നതൊക്കെ നമുക്കറിയാം. അപ്പൊ ആ തെറ്റ് ഭഗവാൻ അറിയാം. നമ്മൾ എന്താണെന്ന് ഭഗവാൻ അറിയാം, പുറം ലോകത്ത് അറിയാത്തുള്ളൂ. അപ്പൊ ഭഗവാനോട് ചെന്ന് നമ്മൾ യാചിക്കുന്ന സമയത്ത് നമ്മൾ യാചിക്കുന്നതിനും ഒരു ഇത് വേണം അല്ലേ? തെറ്റ് പറയണേനും നമ്മൊരു തെറ്റ് ചെയ്ത് ആ തെറ്റിന് ക്ഷമ യാചിക്കണമെങ്കിലും ഒരു അങ്ങനത്തെ തെറ്റായിരിക്കണം. ഇപ്പൊ നാണം വരാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അത്രയും വലിയ തെറ്റുകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അത് തന്നെ പറയാൻ ഭഗവാനോട് നാണമാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും ഞാൻ വളരെ ഒരു പാപിയാണല്ലോ, ഞാൻ ഇത്രയധികം തെറ്റുകൾ ചെയ്തിട്ട് ഞാൻ എങ്ങനെ ഭഗവാനോട് ചെന്ന് എന്ത് ചോദിക്കാം, ഭഗവാനോട് ചെന്ന് അതിനെ ക്ഷമ എങ്ങനെ യാചിക്കും എന്നുള്ളൊരവസ്ഥ. അപ്പൊ അവിടെ എന്താണ്, മനസ്സും കൂടെ കയറി വന്നു. കാരണം നമ്മൾ ഉള്ളിലത്തെ കാര്യം പുറത്തേക്ക് വന്നു തുടങ്ങി. ക്ഷമയുടെ ഒരു അവസാന പോയിന്റിലേക്ക് എത്തി. ലാലസത്തിൽ പറയുന്നത് തന്നെ, ഭഗവാനെ അങ്ങൊന്ന് വീശാൻ അങ്ങ് എന്നോട് പറയുന്ന ആ ദിനം എന്ന് വന്നെത്തും, അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് നീ എന്നെ ഇങ്ങനെ വീശിയാൽ മതി എന്ന് പറയുന്ന ആ ദിനം. അതായത് ഭഗവാനെ, അത് അവിടെ ആത്മാവായി. ആത്മാവ് എന്താണ്? നിത്യദാസനാണ് ഭഗവാന്റെ അല്ലെ? അപ്പൊ ഭഗവാന്റെ നിത്യദാസത്തെ അപ്പൊ അവിടെ വരുമ്പോൾ എന്താണ്, ഭഗവാനെ സഹായിക്കുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു ദിനം എന്ന് വരും എന്ന് ആഗ്രഹിക്കുന്ന ഒരവസ്ഥ. ആ അവസ്ഥ എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിന്റെ പൊസിഷനായി. അതാണ് സമർപ്പണത്തെ പറ്റി പറയണത്. കുറെ ഉണ്ട് ഇതില്. കുറെ പോയിന്റ്സുകളുണ്ട് ഇതിൽ. അപ്പൊ ഞാൻ ഓക്കെ. അടുത്തത് പ്രധാന സ്തോത്രങ്ങൾ പാടല്. ഭഗവാനെ പറ്റിയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഥകള്, അതുപോലെ തന്നെ ഗീതങ്ങളൊക്കെ ചൊല്ലിനെ പറ്റി പറയാണ്. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഭഗവത്ഗീതയെ നിറയെ പ്രാമാണികമായ പ്രാർത്ഥനകളാണ്. നമ്മള് ഭഗവത്ഗീതയിൽ ശ്രദ്ധിച്ചാൽ നമ്മൾ ഭഗവത്ഗീത വായിക്കണം എന്ന് പറയുന്നത്, നമ്മള് അറ്റ്ലീസ്റ്റ് പലപ്പോഴും വായിക്കണം എന്ന് പറയുന്നത്. അത് ശരിക്കും പല പ്രാർത്ഥനകൾ കാണാം അതില്. അതാണ് പറഞ്ഞത്. വിശേഷിച്ച് വിരാട് രൂപത്തോടെ അർജുനൻ നടത്തുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന 11-ാം അധ്യായം, അതേപോലെ തന്നെ ഗൗതമിയ തന്ത്രത്തിലെ എല്ലാ പദ്യങ്ങളും പ്രാർത്ഥനയാണ്. ഭാഗവതത്തിലും കാണുന്നത് പോലെ തന്നെ. അപ്പൊ എവിടെയൊക്കെ പ്രാർത്ഥനകൾ ഉണ്ട്, ആ പ്രാർത്ഥനകൾ നമ്മൾ എടുത്തിട്ട് ഭഗവാനെ കീർത്തിക്കണം. നമ്മൾ പറഞ്ഞില്ല, ഹരേ കൃഷ്ണ മഹാന്ത്രം ചൊല്ലുമ്പോൾ അത് നമ്മളെ ബേസിക് ആണ്. അത് ചൊല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പറഞ്ഞല്ല, അത് ബേസിക് സാധനമാണ്. അപ്പൊ അതിൽ കൂടെ ഇതൊക്കെ നമുക്ക് ഇത് ചൊല്ലുന്നതുകൊണ്ട് ഒരു വിഷമമില്ല, ചെല്ലണം എന്നാണ് പറയുന്നത്. പിന്നെ ശ്രീമദ് ഭാഗവതത്തിൽ 100 കണക്കിന് പ്രാർത്ഥനകളുണ്ട്. സ്കന്ദപുരാണം ഭഗവത് സ്തോത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായ നാവുള്ള ഭക്തന്മാരെ മഹർഷിമാരും മറ്റ് പുണ്യാത്മാക്കളും ആദരിച്ചിരുന്നു. ഇത്തരം ഭക്തന്മാർ ദേവന്മാർക്ക് പോലും ആരാധ്യരാണ്. അപ്പൊ ഭക്തന്മാരെ ദേവന്മാർക്ക് പോലും ഇഷ്ടമാണെന്ന് പറയുന്നത്. അപ്പൊ നമ്മളത് നന്നായിട്ട് പാട്ട് പാടുന്ന വ്യക്തികളെ കാണുമ്പോ നമ്മൾ പറയും അവനൊരു ദൈവത്തിന്റെ ഒരു ഇതുണ്ടെന്ന് പറയും അല്ലെ? അതാണ് കാര്യം. അപ്പൊ അത്രയും അത് ഒരു ജന്മം കൊണ്ടല്ല, എല്ലാവർക്കും കിട്ടിയില്ല അങ്ങനത്തെ കാര്യങ്ങൾ. അതിന് നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ ചെയ്യുന്ന വ്യക്തികൾക്ക് ദേവന്മാർക്ക് പോലെ അവരിഷ്ടമാണെന്നാണ് പറയുന്നത്. അത്ര ഇമ്പോർട്ടാണ് ഭഗവാനെ സ്തുതിച്ച് പാട്ട് പാടുന്ന വ്യക്തികൾ എന്ന് പറയാണ്. അടുത്ത് പ്രസാദ ഭക്ഷണം, ഭഗവാന് നിവേദിച്ചിട്ടുള്ള ഭക്ഷണം കഴിക്കണെ പറ്റി പറയാണ്. അതുപോലെ തന്നെ ചരണാമൃതം കുടിക്കുന്നവര് 1000 യാഗം നടത്തുന്നതിന് തുല്യമായിട്ടുള്ള ബലം നേടുന്നെന്ന് പത്മപുരാണത്തിൽ പറയാണ്. പ്രസാദം കഴിക്കുക, ഭഗവാനെ ഇത് ചെയ്തിട്ടുള്ള ചരണാമൃതം, ഭഗവാൻ അഭിഷേകം ചെയ്തിട്ട് ജലം അത് കഴിക്കുക. ഇതൊക്കെ എന്താണ്, അത് 1000 യാഗം ചെയ്ത ബലത്തിന് തുല്യമാണ്. അത്രയും ഇമ്പോർട്ടന്റ് ആണ് അതെന്ന് പറയാണ്. അത് പത്മപുരാണത്തില് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ചരണാമൃതത്തിനെ പറ്റി ഒന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. അതും പറഞ്ഞ പോലെ ഭഗവാന്റെ വിഗ്രഹത്തെ അഭിഷേകം ചെയ്യുന്ന ജലം. അപ്പൊ ആ അഭിഷേകം ചെയ്യുമ്പോൾ അതൊക്കെ പൂക്കള്, ചന്ദനം, പനിനീര്, പിന്നെ വാസനദ്രവ്യങ്ങൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഭഗവാനെ അഭിഷേകം ചെയ്യുക.
അപ്പൊ അതിന്റെ ഗുണമാണ് പറഞ്ഞു തരുന്നത്. അത് സ്വാദിഷ്ടമാണ്, ശരീരത്തിനും നല്ലതാണ്, ആത്മാവിനും നല്ലതാണെന്ന് പറയാം. പിന്നെ അപ്പൊ അതിന്റെ ഗുണങ്ങൾ പറയാണ്. ചരണാമൃതം സ്വാദിഷ്ടമാകുന്നു എന്ന് മാത്രമല്ല, അപാരമായ ആത്മീയ മൂല്യവും കൂടെ ഉള്ളതാണ്. ഭഗവാന്റെ ശരീരം മുഴുവനും കണക്ട് ചെയ്ത് വരുന്നതാണത്. അപ്പൊ അതിന് കൂടുതൽ ആത്മീയമായിട്ടുള്ള ശക്തി ഉണ്ടെന്ന് പറയുന്നത്. പത്മപുരാണം ഒരിക്കലും ഒരു തരത്തിലും ധാർമ്മിക കാര്യങ്ങൾ ചെയ്തിട്ടില്ലാത്തവർക്ക് പോലും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചരണാമൃതം കഴിക്കുന്നതോടെ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹത നേടാൻ കഴിയും. ആ ചരണാമൃതത്തിന്റെ പ്രത്യേകതയാണ് അത്. അത്രയും പവർഫുൾ ആണ് ചരണാമൃതം എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ക്ഷേത്രത്തിൽ വലിയ പാത്രത്തിൽ ചരണാമൃതം സൂക്ഷിച്ചിരിക്കും. സാധാരണ ക്ഷേത്രങ്ങളെ കാര്യം പറയാൻ, പ്രത്യേകിച്ച് ഇസ്കോൺ ക്ഷേത്രത്തിൽ ക്ഷേത്രം സന്ദർശിക്കാനും പ്രതിഷ്ഠമൂർത്തി ആരാധിക്കാനും എത്തുന്നവർ തികഞ്ഞ ആദരവോട് 3 തുള്ളി ചരണാമൃതം കഴിക്കുകയും അതോടെ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ചരണാമൃതം ഉപയോഗിക്കണം എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. അടുത്തത് പറയാണ്, വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കലും. ഭഗവാന് അർപ്പിച്ച പൂക്കൾ അല്ലെ, അതിനെപ്പറ്റി പറയാണ്. ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അതോടൊപ്പം സർപ്പനമേറ്റവർ നിർദ്ദിഷ്ടമായ പച്ചമരുന്ന് മണക്കുന്നതോടെ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്ന പോലെ ഭൗതിക മാലിന്യങ്ങളുടെ വിഷവേഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നു. അപ്പൊ ആ ശക്തി പറയാണ്. ഭഗവാന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും നമ്മൾ മണത്തിരിക്കണം എന്ന് പറയാണ്. അപ്പൊ അത് പറഞ്ഞു തരാണ്. അത്രയും ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് മാറ്റം വരുത്താൻ എന്തിനു കഴിയും? ഈ സുഗന്ധ പൂക്കളും അതുപോലെ തന്നെ സുഗന്ധ വസ്തുക്കളും പൂക്കളും എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ ഇത്രയും തന്നെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോകുമ്പോ തന്നെ, പല കാര്യങ്ങളും നമ്മൾ ഇത്ര ഡിസ്കസ് ചെയ്തല്ലേ, ഭഗവാനെ പൂജിക്കുന്നത്, അതുപോലെ തന്നെ വിഗ്രഹം ഇങ്ങനെ കുറെ കാര്യം, ഇതൊക്കെ ചെയ്യുന്നതോടുകൂടി ഇതെല്ലാതും എന്തിനുള്ളതാണ്? നമ്മുടെ ഭൗതിക അസ്തിത്വം, അതായത് നമ്മുടെ ഹൃദയം മനസ്സും പരിശുദ്ധീകരിക്കാനുള്ളതാണ്. അപ്പൊ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഹൃദയവും മനസ്സും പരിശുദ്ധീകരിച്ച് നമ്മളെ നിഷ്കാമ കർമ്മത്തിലേക്ക് എത്തുകയും പിന്നെ നമ്മളെ ഭക്തിപൂർണമായ ഭഗവത് സേവനത്തിലേക്ക് കടക്കുകയും ചെയ്യും. അതിനുള്ള സ്റ്റെപ്പുകളൊക്കെയാണ് ഇതൊക്കെ. പിന്നെ തന്ത്രശാസ്ത്രത്തിൽ പറയുന്ന, വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാലയുടെ ഗന്ധം മണക്കുമ്പോൾ മായാവാദി നിർവിക്തവാദികൾ ഭക്തനായി മാറും. നിർവ്യക്തവാദികൾക്ക് എന്താണ്? നിർവ്യക്തവാദ്യം വ്യക്തിവാദവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നു. ഭഗവാനെ ആരാധിക്കുന്നത്. വ്യക്തി രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു. ഭഗവാന്റെ രൂപം, വിഷ്ണു രൂപം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ രൂപം എന്നുള്ള രൂപത്തിൽ ആരാധിക്കുന്നവർ അവരാണ്. അപ്പൊ നമ്മളെ രീതിയിൽ പറഞ്ഞ ഭഗവാൻ സാക്ഷാത്കാരം. ഫസ്റ്റ് സാക്ഷാത്കാരം എന്താണ്? ബ്രഹ്മസാക്ഷാത്കാരം. ബ്രഹ്മസാക്ഷാത്കാരത്തിൽ എന്താ പ്രത്യേകത? ജ്യോതിസ് മാത്രം കാണുള്ളൂ, ആളെ കാണൂല അല്ലേ? അതല്ലേ? അതായത് ഒരു തരത്തിൽ പറഞ്ഞ ജ്ഞാനി എത്തുന്ന ലെവലേതാ? ബ്രഹ്മസാക്ഷാത്കാരം. അതായത് പഠിച്ച് നോക്കുമ്പോ എന്തോ ഉണ്ട്. നമ്മൾ സാധാരണ അധികം വിശ്വാസം ഇല്ലാത്തവർ അങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോ കുറച്ച് വിശ്വാസമുള്ളവർ എന്താ പറയാ, എന്തോ ഒരു ശക്തി ഉണ്ട് അല്ലെ? നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഇല്ലേ? നിനക്കൊക്കെ അറിയില്ലേ അല്ലെ? ആ എന്തോ ഉണ്ടെന്ന് തോന്നൽ വരുമ്പോഴാണ് ഈ ബ്രഹ്മസാക്ഷാത്കാരം. ശരിക്കും ആജ്ഞാനി, അതായത് അവരെ അനുഭവിക്കുന്നവരുണ്ട് കേട്ടോ, അല്ലാണ്ട് പറയുന്നവരല്ല, അനുഭവിക്കുന്നവർക്കാണ് എന്താണ് ആ ലെവൽ. അടുത്ത ലെവൽ എന്താണ്? പരമാത്മാവ്, യോഗികൾ അല്ലെ? യോഗികൾ എവിടെ കാണുന്നു ഭഗവാനെ? മനസ്സിന്റെ ഉള്ളിൽ കാണും. പരമാത്മാവ് രൂപത്തില്, ചതുർഭുജ രൂപത്തിൽ ദർശിക്കാൻ കഴിയും. എവിടെ? ഹൃദയത്തിൽ അല്ലെ? ഭഗവാൻ സാക്ഷാത്കാരോ? ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റും. ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റും. അവിടെ ആവശ്യമില്ല, മനസ്സിന്റെ ആവശ്യമില്ല, ശരീരത്തിന്റെ ആവശ്യമില്ല, ജ്ഞാനത്തിന്റെ ആവശ്യമില്ല. അത് ആത്മാവ് മുഖാമുഖം ഭഗവാനെ കാണുന്ന ഒരവസ്ഥ. യോഗിക്ക് ശരീരത്തിന്റെ അവസ്ഥയില് എന്താണ് ഹൃദയത്തിൽ അല്ലെങ്കിൽ ആത്മാവിൽ കാണുന്ന അവസ്ഥ. എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ എന്നിൽ ആത്മാവും പരമാത്മാവും ഉണ്ട്. ആ പരമാത്മാവിനെ ദർശിക്കുന്ന സമയമാണ് യോഗിക്ക് അത് അനുഭവിക്കും. എന്റെ ഹൃദയത്തിൽ പരമാത്മാവ് ഉണ്ട് എന്ന് മനസ്സിലാവും. അപ്പൊ ഞാനുണ്ട്, എന്റെ ഹൃദയം ഉണ്ട്. അടുത്ത ലെവൽ എന്താണ്?
ഭഗവാൻ സാക്ഷാത്കാരം. ഭഗവാൻ സാക്ഷാത്കാരം എന്താണ്? നമ്മളത് അനുഭവിക്കും. ഭഗവാൻ മുന്നിൽ നിൽക്കുക. മനസ്സിലായില്ലേ രേഷ്ണ? അതെ. അപ്പൊ അത് നിർവിക്തവാദികൾ പോലും ഭക്തരാവും. ഭഗവാന്റെ ആര്? പൂമാല ഗന്ധം മണക്കുന്നവര്. പിന്നെ അഗസ്ത്യ സംഹിതയിൽ പറയാണ്, നാസാദരങ്ങളെ മാലിന്യമുക്തമാക്കി ശുദ്ധീകരിക്കാൻ ക്ഷേത്രത്തിന് കൃഷ്ണൻ അർപ്പിച്ച പുഷ്പങ്ങൾ മണക്കണം. ഒരേ സംഹിതകളും ഒരേ പുരാണങ്ങളും കോട്ട് ചെയ്ത് ആര്? രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരാണ്. ഇത് സത്യമാണ്, ഇന്ന പുരാണങ്ങൾ ഇന്നതുണ്ട്, എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞു തരാണ്. ഇനി അടുത്തത് വിഗ്രഹ സ്പർശനം. വിഷ്ണു ധർമ്മോത്തരം. വൈഷ്ണവ ചരിയിൽ കടന്ന് കൃഷ്ണബോധത്തിൽ ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായ വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ. അപ്പൊ നമ്മൾക്കത് നമ്മളെല്ലാവരും നമുക്ക് ക്ഷേത്രങ്ങളിലായാലും കാണാം അല്ലേ? നമ്മളെ പരിശുദ്ധീകരിച്ച വ്യക്തികൾക്ക് മാത്രമേ ഭഗവാനെ സ്പർശിക്കാൻ പറ്റുള്ളൂ. വളരെ നമ്മൾ കുറച്ചു നേരത്തെ പഠിച്ചു, മഹാരാജാവിനെ പോലെയാണ് ഭഗവാൻ. അപ്പൊ മഹാരാജാവിന് എല്ലാവരും ചെന്ന് മഹാരാജാവിന്റെ അടുത്ത് ചെന്ന് മഹാരാജാവിനെ പരിചരിക്കാൻ പറ്റില്ല. മഹാരാജാവിനെ പരിചരിക്കണമെങ്കിൽ എന്താണ്? അതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തികൾ വേണം അല്ലെ? അത്ര യോഗ്യത ഒക്കെ വേണം. ഇപ്പൊ നമുക്കൊരു പ്രധാനമന്ത്രിനെ നമുക്ക് ചെന്ന് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അതിന്റെ ചുറ്റും സെക്യൂരിറ്റി സ്റ്റാഫ് ഉണ്ടാവും. അപ്പൊ സെക്യൂരിറ്റിക്കാരനാണെങ്കിൽ സെക്യൂരിറ്റിക്കാരന് ക്വാളിഫിക്കേഷൻ ആണ്, ഇന്നൊക്കെ പഠിക്കണം, ഇന്നൊക്കെ ചെയ്യണം. എന്നാലേ പ്രധാനമന്ത്രിനാണെങ്കിലും മുഖ്യമന്ത്രിനാണെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇതേപോലെ തന്നെ പറയാണ്, ഭഗവാന്റെ സേവനം കൃഷ്ണാപദ ഭക്തിയുദ്ധം ചെയ്യുന്ന ആൾക്ക് മാത്രമേ വൈഷ്ണവ ചരിയിൽ കടന്ന് ഒരു വിഗ്രഹത്തെ സ്പർശിക്കാൻ സാധിക്കുള്ളൂ, അവകാശമുള്ളൂ. അപ്പൊ ചരികൾ ഇപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കേൾക്കണാണ്. എന്താ ക്ഷേത്രത്തിൽ ആര് പോയാലും എന്താ, എന്ത് പോയാലും എന്താ, മനസ്സിലായി? അപ്പൊ അങ്ങനത്തെ പോണ സ്ഥലമല്ല അത്. നമ്മ ക്വാളിഫൈഡ് ആണോ നമുക്ക് പോവാം, അത്രേ ഉള്ളൂ. അതിന് ക്ലിയർ ആയിട്ട് പറഞ്ഞു, ചണ്ടാലൻ തുടങ്ങിയ അധകൃതരെയും തൂപ്പുകാരെയും ക്ഷേത്രത്തിൽ കടക്കാൻ അനുവദിക്കാത്തതിനെതിരെ ഹരിജൻ, ദൈവത്തിന്റെ മക്കൾ എന്ന സാങ്കല്പിക നാമം കൊടുത്ത് അവരെ ശുദ്ധീകരിക്കാനായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. അതിന്റെ ഫലമേ ക്ഷേത്രത്തിന്റെ ഉടമകളും ഗാന്ധിജി അനുയായികളും തമ്മിൽ വലിയ വടംവലി നടന്നിരുന്നു. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പണ്ടൊക്കെ നടക്കണ സിസ്റ്റം തന്നെ. അതായത് പരിശുദ്ധീകരിച്ച വ്യക്തികൾക്ക് അവിടെ കുലോ ജാതി ധർമ്മം ഒന്നുമില്ല. അല്ലാണ്ട് ഒരു ദിവസം പിടിച്ചിട്ട് ക്ഷേത്രത്തിൽ കടത്താറിഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്. അതാണ് പറഞ്ഞത്. അത് ശുദ്ധീകരിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ അവിടെ യാതൊരു ഇതുമില്ല. ഏത് കുടുംബത്തിൽ ജനിച്ചവനായാലും അവന് ശുചിത്വം ഉണ്ടായിരിക്കും. ആ ശുചീകരണ പ്രക്രിയ സ്വീകരിക്കണം. അത്രേ ഉള്ളു കാര്യം. ഇവിടെ കുടുംബോ ജനോ മതോ ഇതൊന്നുമില്ല. ഭഗവാൻ എന്ന് പറഞ്ഞത് അത്രയും പരിശുദ്ധമായിട്ടുള്ള വ്യക്തിയാണ്. അത്ര എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തിയെ പരിചരിക്കുന്നവൻ അത്രയും ക്വാളിഫൈഡ് ആയിരിക്കണം. അത്രേ ഉള്ളു പറഞ്ഞിട്ടുള്ളത്. അതാണ് വിഗ്രഹ സ്പർശനം എന്ന് പറയുമ്പോ, വിഗ്രഹത്തെ ആരും സ്പർശിക്കരുത് എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. പിന്നെ വിഗ്രഹ ദർശനത്തിനെ പറ്റി പറയാണ്. വരാഹപുരാണം. വസുന്ധരെ വൃന്ദാവനത്തിൽ വെച്ച് ഗോവിന്ദന്റെ ദേവന്റെ വിഗ്രഹം ദർശിക്കുന്നവർ യമരാജാവിന്റെ കോടതിയിൽ കയറേണ്ടി വരില്ല. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. ഭഗവാൻ അപ്പൊ നമ്മൾ വിഗ്രഹ ദർശനം ചെയ്യണം. ഭഗവാന്റെ വിഗ്രഹം അത് ദർശിച്ചിരിക്കണം. അതിന്റെ ഗുണങ്ങള് പറയാണ്. എവിടെ? വൃന്ദാവനത്തിന്റെ കാര്യം വരും. വൃന്ദാവനത്തിലെ ക്ഷേത്രത്തിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ വൃന്ദാവനത്തിന്റെ ക്ഷേത്രത്തിനെ പറ്റി വരാഹ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞു. ഇപ്പൊ പല പുരാണങ്ങളും, വരാഹ പുരാണം, നരസിംഹ പുരാണം, അതുപോലെ തന്നെ ബ്രഹ്മവൈവർത്ത പുരാണം, പിന്നെ ഭവിഷ്യ പുരാണം, സ്കന്ദ പുരാണം, പത്മപുരാണം, എത്ര പുരാണങ്ങളാണ് കോട്ട് ചെയ്ത് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതൊക്കെ വെറുതെ പറയണതല്ല, ഓരോർക്ക് തോന്നി എന്ന് പറഞ്ഞിട്ട് എഴുതണല്ല. നമ്മുടെ ആചാര്യന്മാര് കറക്റ്റ് ആയിട്ട് ഓരോ പോയിന്റുകൾ ഇന്ന ഗ്രന്ഥങ്ങളിൽ ഉണ്ട്, ഇന്ന പോയിന്റുകൾ ഉണ്ട് എന്ന് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി അവര് പഠിച്ചിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. ആരതി ദർശനവും ഉത്സവാഘോഷങ്ങളും. സ്കന്ദപുരാണത്തിൽ പറയാണ്, ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം കാണുന്നവന്റെ സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെയും ഫലം അതോടെ തീരും. ബ്രഹ്മ ഹത്യ പാപം പോലും അതോടെ നശിക്കും എന്ന് പറയാണ്. അത്രയും ഭഗവാന്റെ ആരതി, ഭഗവാന്റെ നമ്മൾ സാധാരണ ചെയ്യണതാണ് അല്ലെ, നമ്മൾ ദീപാരാധന, സാധാരണ നമ്മൾ പറയും ദീപാരാധന അല്ലെ, നമ്മൾ ആരതി കാണും. അപ്പൊ അതിന്റെ ഗുണമാണ് ആരതി കാണണം എന്ന് പറയാണ്. പിന്നെ കൃഷ്ണന്റെ ജന്മദിനം, ശ്രീരാമ ജയന്തി, പ്രമുഖ വൈഷ്ണവരുടെ ജന്മദിനം,
പിന്നെ ദോലയാത്ര തുടങ്ങിയ പലതരം ശിഷ്ടാചാരങ്ങൾ നാം പാലിക്കേണ്ടതുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ. ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ തരം ആചാരങ്ങളും നമ്മൾ പാലിക്കണം. ഇതൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഭവിഷ്യപുരാണത്തിൽ പറയാണ്, വെറും ജിജ്ഞാസ മൂലം രഥത്തിൽ എഴുന്നള്ളിക്കുന്ന ഭഗവാൻ ഒരു നോക്ക് കാണാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ചണ്ടാളൻ, പട്ടിയിറച്ചി തിന്നുന്നവൻ, ചണ്ടാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണുവിന്റെ ചങ്ങാതിമാരായി കണക്കാക്കപ്പെടും. അപ്പൊ വിഷ്ണുവിന്റെ ചങ്ങാതിമാരെന്ന് പറയുന്നത് ഭഗവാനെ ഒരു ജിജ്ഞാസ എന്നുള്ള രീതിയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാലും അവരെ ഭഗവാന്റെ ചങ്ങാതികളായി മാറും എന്ന് പറയുന്നത്. അത് ഭവിഷ്യപുരാണത്തിൽ കോട്ട് ചെയ്തിട്ടുള്ള പോയിന്റ് ആണ്. ഈ പ്രക്രിയയിൽ യോഗികൾ ഭഗവാന്റെ ഭക്തിയുദ്ധ സേവനത്തിലേക്ക് ക്രമേണ ഉയർത്തപ്പെടുന്നു. അപ്പൊ അതാണ് ക്രമേണ യോഗികൾ. അപ്പൊ യോഗികൾ ക്രമേണ ഭക്തിയുദ്ധ സേവനത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ പല സ്റ്റെപ്പുകളിൽ കയറി യോഗിയുടെ അവസ്ഥയിലെത്തി യോഗിയിൽ നിന്ന് പ്രധാന ഭക്തിയുദ്ധ സേവനത്തിലേക്ക് ഉയർത്തപ്പെടും. ഇത്രയും സ്റ്റെപ്പുകള് ഒരു ഭക്തൻ ചെയ്തേ പറ്റൂ, എന്നാലേ നമ്മൾ ഭക്തി യോഗത്തിലേക്ക് കടക്കുകയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് പറഞ്ഞത് ഭക്തി തത്വങ്ങളെ കുറിച്ച് ഉപരിചിന്തനകൾ അല്ലെ. പലതരം പോയിന്റ്സുകൾ നമ്മൾ പറഞ്ഞു. അതായത് നമ്മൾ സാധാരണ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. ദൈവദൂഷണം പാടില്ല, തിലകവും തുളസിയും മാലയും ധരിക്കണം, പൂമാലകൾ സ്വീകരിക്കണം, വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കണം, വിഗ്രഹത്തിന് മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കണം, എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കണം, വിഗ്രഹത്തെ അനുഗമിക്കണം, വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കണം, വിഷ്ണു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കണം, ഭഗവാൻ അർച്ചന ചെയ്യണം, ഭഗവത് സേവനം ചെയ്യണം, പാട്ടുപാടണം, സങ്കീർത്തനം ചെയ്യണം, ജപിക്കണം, സമർപ്പണം ചെയ്യണം, പിന്നെ പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടണം, പ്രസാദം ഭക്ഷിക്കണം, ചരണാമൃതം സേവിക്കണം, വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കണം, വിഗ്രഹ സ്പർശം, ഭഗവാന്റെ വിഗ്രഹം സ്പർശിക്കരുതേ. അത് അത്രയും ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ വിഗ്രഹം സ്പർശിക്കാം. അതായത് ശുചിത്വം, അത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് വിഗ്രഹാരാധനയ്ക്ക് എന്ന് പറയാണ്. പിന്നെ വിഗ്രഹത്തിന്റെ ദർശനം, വിഗ്രഹത്തെ ദർശിക്കുന്നത്, അതായത് ആരതി കാണുന്നത്, പിന്നെ ഉത്സവാഘോഷങ്ങൾ, എല്ലാ ഉത്സവാഘോഷങ്ങളും നമ്മൾക്കുണ്ടാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യണം. ഇത്രയും പോയിന്റ്സുകളാണ് ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞില്ല, എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇതൊരു വലിയ അധ്യായമായിരുന്നല്ലേ പ്രഭു? പ്രധാനപ്പെട്ട അധ്യായമല്ല. അപ്പൊ അന്ന് നമ്മൾ അതിനു മുന്നത്തെ പറഞ്ഞ 8ാമത്തെ അധ്യായത്തിന്റെ തന്നെ കണ്ടിന്യൂഷൻ പറഞ്ഞു കഴിഞ്ഞാല് കുറച്ചുകൂടെ വിശദമായിട്ട് ഇതില് കുറച്ചും കൂടെ വിശദമായിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുകയാണത്. നമ്മൾ അതിനു മുന്നേ പഠിച്ചാണത്. ഇതൊക്കെ തുളസി ചെടികൾ ഇതൊക്കെ പറഞ്ഞില്ലേ. അത് തന്നെ ഈ 3 അധ്യായം എന്ന് പറയുന്നത് ഞാൻ പറയാം. അതായത് 12ാമത്തെ അധ്യായം വരെ എവിടുന്നിട്ടു ഒഴിവാക്കേണ്ട അപരാധങ്ങൾ, അതായത് 9, 10, 11, 12 ഇത് ശരിക്കും 8ാം അധ്യായത്തിന്റെ ഡീറ്റെയിൽ ആണ്. 8ാം അധ്യായത്തിൽ നമ്മൾ കുറെ കാര്യം പറഞ്ഞില്ല. ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാൻ പാടുള്ളതെന്നൊക്കെ പറഞ്ഞില്ലേ, അപരാധങ്ങൾ ഇതൊക്കെ പറഞ്ഞു. അതിന്റെ വിശദീകരിച്ചിട്ടുള്ളതാണ് 9 തൊട്ട് 12 വരെയുള്ള അധ്യായം. 9, 10, 11, 9, 10, 11, 12 ഇതെല്ലാതും 8ാം അധ്യായത്തിൽ കാണും. 9, 10, 11, 12 എന്ന് പറഞ്ഞ വിശദീകരണമാണ് 8ാം അധ്യായത്തിന്റെ. 9, 10, 4 അധ്യായം. ഓക്കെ, ശരി. അപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടോ സംശയം? ഇല്ല പ്രഭു. അപ്പൊ മെയിൻ ആയിട്ടുള്ള കാര്യം മനസ്സിലായില്ല? നിഷ്കാമകർമ്മം, സകാമകർമ്മം ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഭഗവാനായിട്ട് ബന്ധപ്പെടുമ്പോ ഏത് കർമ്മമാണ്? നിഷ്കാമകർമ്മം എന്ന് പറയുമ്പോ പ്രതീക്ഷ ഇല്ലാതെ ചെയ്യാന്നാണ്. അപ്പൊ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാതെ. ഇപ്പൊ ഒരു വ്യക്തിനെ സഹായിക്കണം, നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യാം. അപ്പൊ അവിടെ നിഷ്കാമകർമ്മമായി.
മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ആ ഒരു വ്യക്തിനെ ഒന്നും പ്രതീക്ഷിക്കാണ്ട് ഒരു വ്യക്തി നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്തു, അപ്പൊ നമ്മൾ വെറുതെ ആനന്ദത്തോടെ സന്തോഷത്തോടെ നമുക്കതിൽ ആനന്ദം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊരു പ്രോസസ്സാണ്, അത് നിഷ്കാമാണ്. ആ നിഷ്കാമ കർമ്മത്തെ ഭഗവാന് വേണ്ടി ചെയ്യുമ്പോഴാണ് അത് അപ്പോഴാണ് ഭക്തിയോഗത്തിലേക്ക് കടക്കുന്നത് നമ്മള്. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ നിർത്ത. വേറെ ഒന്നുമില്ല, ക്ലിയർ അല്ലേ? വല്ല ഡൗട്ട് ഉണ്ടോ ആരെങ്കിലും? ഞാൻ പറയുന്നത് മനസ്സിലാവാറുണ്ടോ? ഹരേഷ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടാ. മനസ്സിലാവാതിരിക്ക എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. മനസ്സിലാകുന്നുണ്ട്. പ്രഭു മാതാജി സത്യം നമുക്ക് 17 പേരേ ഉള്ളൂ, നമ്മുടെ ക്ലാസ് 16 പേരേ ഉള്ളൂ. അത്രേ ഉള്ളൂ. കൊറേ പേര് ബാക്കിയെല്ലാരും പോയല്ലേ? കൊറേ പേര് വീട്ടിൽ ലീവായില്ലേ, 2-3 പേര് എക്സിറ്റ് ആയി. ശരി, അപ്പൊ മിക്കവാറും 16 പേരെ കാണുന്നുള്ളൂ. 16 പേരേ ഉള്ളൂ. അതാ ഞാൻ ചോദിച്ചേ. 2 പ്രഭുക്കന്മാര് പോയി, പിന്നെ ശ്യാമ മാതാജി